ഞാൻ വന്നല്ലോ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരേ. നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം പരമാനന്ദമാധവം. ഓമജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം ദദാതി സപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണരഘുനാഥാന്വിതം തം സജീവം അദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണലളിതാ ശ്രീവിശാഖാന്വിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപീശ ഗോപികാ കാന്ത രാധാകാന്ത നമസ്തുതേ. സപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനീശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാകസ്വാമിനിധി നാമിനെ. നമാചാര്യപാദായ നിധായ കൃപപ്രദായിനെ ഗൗരകഥാധാമതായ നഗരഗ്രാമതാരിണെ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണെ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണെ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീനാഥാനന്ദ മന്ദിരം ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ലെവൽ 2 മലയാളം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. നമ്മള് ഗോലോക ചാർട്ട് പഠിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. വലുതായിട്ടൊന്നും അറിയില്ല, അറിയാവുന്ന കാര്യം ഇങ്ങനെ പറഞ്ഞു തരാമെന്നുള്ളൂ. പലർക്കും എല്ലാം അറിയാമായിരിക്കും, എന്നാലും കുറച്ച് അറിയാവുന്ന കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നേ ഉള്ളൂ. ഹരേ കൃഷ്ണ. ഇപ്പൊ ഇവിടെ ഭഗവാൻ കൃഷ്ണൻ അർജുനനോട് പറയുന്നു, യോഗക്ഷേമം മഹാമ്യഹം അല്ലെ എന്ന് പറയുന്നു. എല്ലാം ഞാൻ സംരക്ഷിക്കും, എന്ത് വേണോ ഞാൻ നൽകും, ആവശ്യപ്പെട്ടാൽ മാത്രം മതി. അതായത് മുക്തി വേണമെങ്കിലും ഞാൻ നൽകും. അതാണ് യോഗക്ഷേമം മഹാമ്യഹം. അപ്പൊ ഞാൻ എന്തും നൽകും, ആവശ്യപ്പെടുന്നത് എന്തും നൽകും, മുക്തി ഉൾപ്പെടെ എല്ലാം നിനക്ക് നൽകുന്നതാണ്. അപ്പൊ ഒരു ഭക്തനായാൽ മാത്രം മതി എന്നാണ് ഇവിടെ അതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഈ ഗോലോകത്തില് എത്താൻ ഉദ്ദേശിക്കുന്നത് പരിശുദ്ധ ഭക്തരാണ് ഈ ഗോലോകത്തില് എത്താനായിട്ട് ഉദ്ദേശിക്കുന്നവർ. അപ്പൊ അതില് ശ്രീല പ്രഭുപാദർ ആണ് മെയിനായിട്ട് ഈ ഗോലോക ചാർട്ട് വരയ്ക്കാനായിട്ട് നിർദ്ദേശം കൊടുത്തത്. അദ്ദേഹം സ്വന്തം ഇഷ്ടപ്രകാരം അങ്ങനെ കൊടുത്തതല്ല.
എല്ലാ ഗ്രന്ഥങ്ങളും അദ്ദേഹം നന്നായിട്ട് പഠിച്ച് ഓരോ ഗ്രന്ഥത്തിലും പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അപഗ്രഥിച്ച് പഠിച്ചതിന് ശേഷം ആ ഗ്രന്ഥങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ ഗോലോക ചാർട്ട് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഭക്തിയിൽ പുരോഗമിച്ചവർക്ക് അങ്ങേയറ്റത്തെ സ്ഥാനമായ ഗോലോകത്തെത്താനായിട്ടാണ് ഈ ചാർട്ട്. അതിന് നമ്മളെ സഹായിക്കുന്ന എന്താണെന്ന് നമ്മൾ അറിയണമല്ലോ. ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുമ്പോൾ ഭഗവാൻ എവിടെ സ്ഥിതി ചെയ്യുന്നു, അതേപോലെ തന്നെ എന്തൊക്കെ രൂപത്തില് നമ്മളെ അനുഗ്രഹിക്കാൻ എത്തുന്നു എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കണം. നമ്മളും ഭഗവാനുമായിട്ടുള്ള ബന്ധം എന്താണെന്നൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഈ ഗോലോക ചാർട്ട് ഉണ്ടാക്കിയിരിക്കുന്നത്, നമ്മളെ സഹായിക്കാൻ വേണ്ടിയിട്ട്, ഭക്തിയിൽ ഉയരാൻ വേണ്ടിയിട്ട്. അപ്പൊ മോക്ഷം കിട്ടുക അല്ലെങ്കിൽ മുക്തി കിട്ടുന്നവരാണ് ഈ ഗോലോകത്തോ അല്ലെങ്കിൽ അതിന് താഴെയുള്ള ഈ വിഷ്ണു ലോകങ്ങളിലോ എത്തുന്നത്. നമ്മളിപ്പോ ഗോലോകം, വിഷ്ണു ലോകം, ഗർഭോദര, സമുദ്രം അല്ലെ എന്നൊക്കെ നമ്മളിങ്ങനെ പറഞ്ഞു. ചിലർ ഈ ചാർട്ട് കണ്ടിട്ടുണ്ടായിരിക്കും, അത് വെച്ചിട്ട് പഠിക്കുന്നവരുമുണ്ട്. അപ്പോൾ നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കിയാൽ നമുക്ക് മോക്ഷത്തിനെ കുറിച്ച്, മുക്തിയെ കുറിച്ചൊക്കെ ഒരു ധാരണ ഉണ്ടാവും. അപ്പൊ ധാരണ എന്ന് പറയുന്നത് ശരിയായിട്ടുള്ള ഭഗവാനുമായിട്ട് ബന്ധം സ്ഥാപിക്കാനുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ് ആണ് അല്ലെ. അപ്പൊ അതിനാണ്. അപ്പൊ മുക്തി എന്ന് പറയുന്നത് 5 തരം മുക്തിയെ കുറിച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഏതൊക്കെയാണ് 5 തരം മുക്തി? ഹരേ കൃഷ്ണ പറഞ്ഞോളൂ. 5 തരം മുക്തി എല്ലാവരും അൺമ്യൂട്ട് ചെയ്ത് പറഞ്ഞോളൂ. ഹരേ കൃഷ്ണ. 5 തരം മുക്തി ഏതൊക്കെയാണ്? സമയം കളയാനില്ല. സാലോക്യം, സാരൂപ്യം, സായുജ്യം. 5. സാരൂപ്യം, സാലോക്യം, സാമീപ്യം, പിന്നെ ഏതാണ്? സാർഷ്ടി, പിന്നെ ഒന്നും കൂടെ ഉണ്ടല്ലോ, സായുജ്യം അല്ലെ. അപ്പൊ അങ്ങനെ 5 മുക്തിയാണ് ഉള്ളത്. അപ്പൊ അതില് മേളിലത്തെ 4 ഏറ്റവും ഉന്നതമായിട്ടുള്ള മുക്തി എന്ന് പറയുന്നത് സാരൂപ്യം, സാലോക്യം, സാമീപ്യം, സാർഷ്ടി. അതാണ് ഏറ്റവും മേളിലുള്ള മുക്തി. ഏറ്റവും താഴെ 5ാമത്തേതായിട്ട് പറയുന്നതാണ് സാമീപ്യം. അപ്പൊ അതെന്ത് വേണം, എന്താണ് ഓരോന്നും എന്ന് നമുക്ക് ഇങ്ങോട്ട് വരുമ്പോ പറയാം. അടുത്ത് എന്താണ് മുക്തി? ഹരേ കൃഷ്ണ. മുക്തി എന്താണ്? ഇതെല്ലാം നമ്മൾ പഠിച്ചു കഴിഞ്ഞത്. പെട്ടെന്ന് പറഞ്ഞോളൂ, സമയം കളയണ്ട. എന്താണ് മുക്തി? അംബിക മാതാജിക്കും പറയാം. ഹരേ കൃഷ്ണ, പെട്ടെന്ന് പറഞ്ഞോളൂ. നമ്മുടെ ഈ മെറ്റീരിയൽ എൻറ്റാങ്കിൾമെന്റിൽ നിന്ന് പുറത്തു വരിക, ഈ സൈക്കിൾ ഓഫ് ബർത്ത് ആൻഡ് ഡെത്തിൽ നിന്ന് പുറത്തു വരിക. അപ്പൊ ജനന മരണ ചക്രത്തിൽ നിന്ന് നമ്മൾ പുറത്തു വരിക. ഭൗതികമായിട്ടുള്ള ഈ ലോകത്തിൽ നിന്ന്, ഈ ദുഃഖാലയത്തിൽ നിന്ന് നമ്മൾ പുറത്ത് കിടക്കുക. എന്നേക്കുമായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? ജനന മരണ ചക്രത്തിന് ബൈ പറയുന്നു അല്ലേ. ഇനി നമ്മൾ ജനിക്കുന്നുമില്ല, പിന്നെ മരിക്കുന്നുമില്ല. ജനിച്ചാലല്ലേ മരിക്കണ്ടേ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നു? ഇനി ജനിക്കാനുള്ള ഒരു അവസരം കൊടുക്കാതിരിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പൊ അവിടെ നമ്മൾ ശങ്കരാചാര്യരുടെ ഭജഗോവിന്ദത്തിൽ തന്നെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. എന്താണ്? പുനരഭി ജനനം, പുനരഭി മരണം, പുനരഭി ജനനി ജഡരേ എന്താണ് ശയനം അല്ലെ. അപ്പൊ അങ്ങനെ നമ്മൾ ഭജഗോവിന്ദത്തില് ശങ്കരാചാര്യർ തന്നെ പറയുന്നുണ്ട്. അപ്പൊ ജനിച്ചും മരിച്ചും വീണ്ടും ഒരു അമ്മയുടെ ഗർഭപാത്രത്തിൽ ജനിച്ചും വീണ്ടും മരിച്ചും വീണ്ടും ജനിച്ചും, അത് അധമ യോനികളാകാം, ഉയർന്ന ഉന്നത യോനികളാകാം. അങ്ങനെ എന്താണെങ്കിലും മുക്തി ലഭിക്കുന്നത് വരെ ജനിച്ചും മരിച്ചും നമുക്ക് കഴിയേണ്ടി വരും. മരിക്കുന്നത് പലർക്കും മരണ ഭയമുണ്ടല്ലേ, വെപ്രാളമാണ് അല്ലെ. അപ്പൊ എല്ലാവരും ജീവിച്ചിരിക്കുമ്പോൾ തന്നെ മരണത്തെ ഭയപ്പെടുന്നു. എന്നാൽ ആ മരണ ഭയത്തിൽ നിന്ന് രക്ഷ നേടുന്നതിനുള്ള മാർഗങ്ങളൊന്നും ചെയ്യത്തില്ല. കാരണം എന്താ? ഭൗതികതയിൽ അവർ മുഴുകിക്കിടക്കുന്നത് കാരണം അവർക്ക് മരണം ഭയമില്ലാതെ മരിക്കാനുള്ള മാർഗം അവര് ആലോചിക്കാറില്ല. നമ്മൾ ഭഗവാനെ പ്രാപിക്കാൻ, ഭഗവാന് എന്താണ് കൃഷ്ണാവബോധത്തില് നമ്മൾ ഭക്തി സേവനം ചെയ്യുമ്പോൾ നമുക്ക് ഏറ്റവും വലിയ ഭയമായ മരണ ഭയത്തിൽ നിന്ന് നമുക്ക് മുക്തി നേടാൻ പറ്റും എന്നാണ് പറയുന്നത്. നമ്മൾ ആരുടെ ഉദാഹരണമുണ്ട്? പരീക്ഷിത്ത് മഹാരാജാവ് അല്ലെ.
അപ്പൊ അദ്ദേഹത്തിന് 7 ദിവസത്തിനകം 7-ാം ദിവസം തക്ഷകൻ കടിക്കും എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം ഉടനെ എന്താണ് ഭാരങ്ങളെല്ലാം മകനെ ഏൽപ്പിച്ച് അദ്ദേഹം എന്ത് ചെയ്തു? യമുന തീരത്ത് അദ്ദേഹം എന്തിനു വേണ്ടിയിട്ട് എങ്ങനെയാണ് ഭഗവാനിൽ എത്തിച്ചേരേണ്ട മാർഗം എന്നറിയാനാണ് ഋഷിമാരുടെ അടുത്തെല്ലാം ചോദിച്ച് അങ്ങനെ ആ അവസരത്തിലാണ് ആര് ബൈ ചാൻസ് എത്തുന്നത്, ശിവദേവ ഗോസ്വാമി എത്തുന്നതും 7 ദിവസം കൊണ്ട് ഭാഗവതം പറഞ്ഞു കൊടുക്കുന്നതും അല്ലെ, വ്യാസനിൽ നിന്നും കേട്ട് ഭാഗവതം പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ തക്ഷകൻ കടിച്ചത് പോലും അദ്ദേഹം അറിഞ്ഞില്ല എന്നാണ്. അതായത് അദ്ദേഹം ആ അവസ്ഥയിലായി. ഇത് 7 ദിവസം ജലപാനം പോലും ഇല്ലാതെ ഭാഗവതം കേട്ട് അദ്ദേഹം എന്താണ് ആനന്ദം, ഇതാണ് സച്ചിത് ആനന്ദം അല്ലെ. അപ്പൊ ശാശ്വതമായ ആനന്ദ അവസ്ഥയിലോട്ട് അദ്ദേഹം എത്തിച്ചേർന്നിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന് തക്ഷകൻ കടിച്ചതും അറിയാതെ അദ്ദേഹത്തിന് ഭഗവാനിൽ പ്രാപിക്കാനായിട്ട് സാധിച്ചു എന്നുള്ളതാണ്. അപ്പൊ അതിന് നമുക്ക് മരണഭയം ഒഴിവാക്കണം. അതേപോലെ തന്നെ വീണ്ടും ജനിക്കാതിരിക്കാനുള്ള, ജനിക്കുന്നതും വളരെ ഭീതികരമായിട്ടുള്ളതെന്നാണ് ശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ പറയുന്നത്. അതെന്താണ്? വയറിനുള്ളിൽ കിടക്കുമ്പോൾ നമുക്ക് കുഞ്ഞ് ഉണ്ടായി എന്ന് പറയുമ്പോൾ നമുക്ക് വളരെ സന്തോഷമായിരിക്കും, നമ്മൾ ഭൗതികതയിൽ കഴിയുന്ന നമുക്ക്. അതേസമയം കുഞ്ഞ് അതിനകത്ത് കിടന്ന് ആ വയറിനുള്ളിൽ ഗർഭപാത്രത്തിനുള്ളിൽ കിടന്ന് ശ്വാസം കിട്ടാതെയും അതേപോലെ ഇഷ്ടപ്പെട്ട ആഹാരമൊന്നും കിട്ടുന്നില്ല, അമ്മ എന്തെങ്കിലും കഴിച്ചാലായി അല്ലെ, അത് എരിവും പുളിയും കുഞ്ഞിന് ആവശ്യമില്ലാത്ത തരത്തിലുള്ള ആഹാരങ്ങളായിരിക്കും അമ്മ കഴിക്കുന്നത്. അപ്പൊ ശ്വാസോച്ഛ്വാസത്തിനോ അത് നേരെ ചൊവ്വെ കിടക്കാനോ അല്ലെ, വിശപ്പും ദാഹവും ദുരിതങ്ങളും പല തരത്തിലുള്ള ദുരിതങ്ങളും അനുഭവിച്ച് അതിനകത്ത് കിടക്കുമ്പോൾ ജീവൻ വന്നപ്പോ തന്നെ പരമാത്മാവും കൂടെ എത്തുന്നു എന്നാണ്. അപ്പൊ പരമാത്മാവിനോട് പറയും, ഞാനിനി അങ്ങയെ മറക്കത്തില്ല, ഞാൻ അങ്ങയെ തിരിച്ചെത്താനുള്ള വഴിയെ ആലോചിക്കുകയുള്ളൂ എന്ന് പരമാത്മാവിനോട് ഉറപ്പ് കൊടുക്കുകയാണ് അവിടെ കിടന്ന് ചെയ്യുന്നത്. എങ്ങനെയെങ്കിലും പുറത്ത് വന്നിട്ട് ജീവിക്കുമ്പോ ഈ പ്രപഞ്ചത്തിൽ ജീവിക്കുമ്പോൾ ഞാൻ അങ്ങയെ മറക്കാതെ ജീവിക്കും എന്ന് പറയും. പക്ഷെ പുറത്ത് വന്നു കഴിയുമ്പം ഭൗതികതയിൽ എത്തുമ്പോൾ അതിലങ്ങ് ലയിച്ചു പോവുകയാണ് ചെയ്യുന്നത്. അതിൽ ആകൃഷ്ടരായി നമ്മൾ ഭഗവാന് കൊടുത്ത, പരമാത്മാവിന് കൊടുത്ത വാക്കുകളെല്ലാം മറന്ന് പ്രവർത്തിക്കുന്നു എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് തിരിച്ചു പോകാനുള്ള മാർഗം നമ്മൾ കണ്ടുപിടിച്ചില്ല എങ്കിൽ, അതായത് മുക്തിക്കുള്ള മാർഗം കണ്ടുപിടിച്ചില്ല എങ്കിൽ വീണ്ടും നമുക്ക് ഈ ദുരിതങ്ങൾ, ഭൂമി തന്നെ ഒരു ദുഃഖാലയം എന്നാണ് പറയുന്നത് അല്ലെ, ഒരു ജയിൽ എന്നാണ് നമ്മൾ ഭാഗവതത്തിലും ഭഗവത്ഗീതയിലും ഒക്കെ പഠിച്ചത് തന്നെ. അപ്പൊ ഈ ജയിലിൽ നിന്ന് നമുക്ക് മുക്തമാകാനായിട്ട്, ജയിലെന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ അതിന് വേറൊരു അർത്ഥം കൊണ്ട് ജയിലിൽ പോകുന്നവരെല്ലാം നല്ല ആളുകളായിട്ട്, പരിശുദ്ധരായിട്ട്, ക്രിമിനൽ ആറ്റിറ്റ്യൂഡ് എല്ലാം ഉപേക്ഷിച്ച് നല്ല ആളുകളായിട്ട് തിരിച്ചു വരാനാണ് ജയിലിൽ നമ്മൾ കുറ്റവാളികളെ അടയ്ക്കുന്നത്. ചിലരല്ലാതെ തിരിച്ച് വലിയ കുറ്റവാളികളായിട്ട് വരും പൊതുവെ, പക്ഷെ ഒരു മാറ്റം അവരിൽ വരും എന്നാണ് ഉദ്ദേശിക്കുന്നത്. അതേപോലെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഇഷ്ടം കൊണ്ടാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്. ഭൗതിക പ്രപഞ്ചം തന്നെ ഭഗവാൻ അതിനാണ് സൃഷ്ടിച്ചതെന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാനെ സ്മരിച്ച് തിരിച്ചു പോകാനായിട്ട്, ഈ ദുഃഖാലയത്തിൽ നിന്നും എന്നേക്കുമായിട്ട് തിരിച്ചു പോകാനായിട്ട് നമ്മൾ ആഗ്രഹിക്കണം. സത്യ ആനന്ദം അനുഭവിക്കണം. കാരണം എന്താണ്? ഭഗവാൻ എപ്പോഴും ആസ്വാദകനാണ് അല്ലെ. അപ്പൊ അദ്ദേഹത്തിന്റെ ചിത്രങ്ങൾ തന്നെ നമ്മൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും സദാ ആനന്ദിക്കുന്നവനാണ്. ആ ആനന്ദിക്കുന്ന അദ്ദേഹത്തിന്റെ അടുത്തോട്ട് നമുക്ക് അദ്ദേഹത്തിന്റെ അംശമായത് കൊണ്ട് തന്നെ നമുക്കും ഈ ഭൂമിയിൽ ആനന്ദിക്കാം. പക്ഷെ നമ്മൾ ഭൗതികതയിൽ മുഴുകുന്നത് കൊണ്ടാണ് നമുക്ക് ആനന്ദിക്കാൻ പറ്റാത്തത്. ശരിയായിട്ടുള്ള ഋഷിമാരും സന്യാസിമാരും അല്ലെ, ശുദ്ധ ഭക്തരും എല്ലാം എന്ത് ചെയ്യുന്നു? ആനന്ദം അനുഭവിക്കുന്നു. നമുക്കതിന് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് സാധ്യമാക്കണം എന്ന്. അപ്പൊ ഇവിടെ എന്താണ്? ഏറ്റവും താഴ്ന്ന തരത്തിലുള്ള മുക്തിയാണ് സായുജ്യ മുക്തി എന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. സായുജ്യ മുക്തി എന്ന് പറയുമ്പം ഏതിൽ ലയിക്കുന്നതാണ്? നമ്മൾ ബ്രഹ്മൻ, പരമാത്മാവ്, ഭഗവാൻ അല്ലെ, 3 ഭാവത്തില് ഭഗവാന് നമുക്ക് ശ്രീകൃഷ്ണന്റെ 3 ഭാവങ്ങളാണ്. ആ 3 ഭാവത്തിലും നമുക്ക് ഭഗവാനില് തിരിച്ചെത്താം, ശ്രീകൃഷ്ണന് തിരിച്ചെത്താം എന്നാണ്. അപ്പൊ അതില് ആദ്യത്തെ നമ്മൾ പറയുന്നത് ബ്രഹ്മൻ ഭാവമാണ് അല്ലെ. ബ്രഹ്മൻ ഭാവം എന്ന് പറയുന്നത് എന്താണ്? ഹരേ കൃഷ്ണ പറഞ്ഞോളൂ, പെട്ടെന്ന് പറഞ്ഞോളൂ. ബ്രഹ്മൻ ഭാവം
ആർക്ക് വേണമെങ്കിലും പറയാം, പെട്ടെന്ന് പറഞ്ഞോളാം. രൂപമില്ലാത്തത്. രൂപമില്ലാത്തത്. അവ്യക്തഗതവാദികൾ അല്ലെ, മായാവാദികൾ, അവരെല്ലാം അദ്വൈതവാദികൾ അല്ലെ. അപ്പോ രണ്ട് ഭഗവാനും ഞാനും താനും ഒന്ന് തന്നെ എന്ന് പറയുന്നവരാണ് ഈ ബ്രഹ്മവാദികൾ എന്ന് പറയുന്നത് അല്ലെ. ബ്രഹ്മനിൽ ലയിക്കാൻ ആഗ്രഹിക്കുന്നവർ അവരെന്ത് ചെയ്യുന്നു? ബ്രഹ്മ ജ്യോതിസിനെ ആയിരിക്കും അവർ ആരാധിക്കുക. അപ്പൊ ബ്രഹ്മ ജ്യോതിസിനെ ആരാധിക്കുന്ന അവർ എന്ത് ചെയ്യുന്നു? മുക്തി നേടാൻ പ്രാപ്യമാകുമ്പോൾ യോഗയാണ് അവർ ചെയ്യുന്നത് അല്ലെ. അഷ്ടാംഗ യോഗയും ജ്ഞാനയോഗയും ഒക്കെയാണ് അവർ ചെയ്യുന്നത്. ആ യോഗ ചെയ്ത് ഭക്തി യോഗാവസ്ഥയിൽ അവരെത്തുന്നേ ഇല്ല. കാരണം എന്താണ്? ഭഗവാന് എന്ന് പറയുമ്പോൾ ഭക്തി ചെയ്യുമ്പോൾ അതിനൊരു രൂപം വേണം അല്ലെ. ആ രൂപത്തിൽ അവർക്ക് വിശ്വാസമില്ലാത്തത് കൊണ്ട് തന്നെ അവരെന്ത് ചെയ്യുന്നു? നിരാകാരൻ ആയിട്ടുള്ള ഇതാണ് ഭഗവാന് അല്ലെങ്കിൽ ബ്രഹ്മനെ ആയിരിക്കും അവർ ആരാധിക്കുന്നത്. അങ്ങനെ അവർ ബ്രഹ്മനിൽ ലയിക്കുന്നു. അപ്പൊ എന്താണ് ഈ ബ്രഹ്മ ജ്യോതിസ്? ഹരേ കൃഷ്ണ. എന്താണ് ഈ ബ്രഹ്മ ജ്യോതിസ്? ഭഗവാന്റെ ശരീരത്തിൽ നിന്ന് ഏതാണ് ഉത്ഭവിക്കുന്ന പ്രകാശമാണ് അല്ലെ. ബ്രഹ്മ ജ്യോതിസ് എന്ന് പറയുന്നത് ഭഗവാന്റെ ശരീരത്തിൽ നിന്ന്, ആധ്യാത്മിക ശരീരമാണ് ഭഗവാനുള്ളത് അല്ലെ. ആ ആധ്യാത്മിക ശരീരത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന പ്രകാശമാണ് ബ്രഹ്മ ജ്യോതിസ്. നമ്മൾ നേരത്തെ ഒരു ഉദാഹരണം പഠിച്ചിട്ടുണ്ട്. ട്രെയിനും നമ്മൾ അല്ലെ, ദൂരെ നിന്ന് വരുമ്പോൾ നമ്മൾ ട്രെയിനിന്റെ ലൈറ്റ് കാണും, അത് കഴിഞ്ഞ് അടുത്ത് വരുമ്പോൾ ട്രെയിൻ കാണും അല്ലെ. കുറച്ചും കൂടി അടുത്ത് വരുമ്പോൾ നമ്മൾ ട്രെയിനിനകത്ത് പ്രവേശിച്ചു. അതേപോലെ സൂര്യന്റെ പ്രകാശം റേസ് അല്ലെ, അവസാനം പിന്നെ ഏതാണ് സൂര്യഗോളം കാണുന്നു, അതിനുള്ളില് പിന്നീട് ഏതാണ്ട് സൂര്യന്റെ അകവശം കാണുന്നു, അല്ലെങ്കിൽ അറിയാനായിട്ട് സാധിക്കുന്നു. അങ്ങനെ അപ്പൊ അകത്ത് കിടക്കുന്ന ഒരു പ്രതീതി. ഇപ്പൊ ഇവിടെ നമ്മൾ ആ പുറത്ത് നിൽക്കുന്നതേ ഉള്ളൂ. ദൂരെ നിന്ന് വരുന്ന ട്രെയിനിന്റെ പ്രകാശമേ നമ്മൾ കാണുന്നുള്ളൂ. അല്ലെങ്കിൽ സൂര്യന്റെ റേസ് ആ സ്ഥലത്തില് ബ്രഹ്മ ജ്യോതിഷിൽ ലയിക്കുന്നവർ എത്തുന്നുള്ളൂ എന്നാണ്. അവിടെ തന്നെ എന്താണ്, ലയിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഒന്നും ചെയ്യേണ്ട അവസ്ഥ വരുന്നില്ല. ലയനം കഴിഞ്ഞു അല്ലെ. അപ്പൊ അങ്ങനെ വരുമ്പോൾ അവർക്ക് എന്താ, ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട് സാധ്യമായിട്ടില്ല. എന്നാൽ ഒരു ശുദ്ധ ഭക്തൻ അദ്ദേഹം മുക്തി പോലും ആഗ്രഹിക്കത്തില്ല. എവിടെ ആയിരുന്നാലും നരകത്തിലായിരുന്നാലും എന്താണ്, എനിക്ക് ഭഗവത് സേവനം ചെയ്താൽ മതി എന്ന് ആഗ്രഹിക്കുന്നയാളാണ് ശുദ്ധമായിട്ടുള്ള ഭക്തൻ എന്നാണ്. അല്ല, ഒരു ഭക്തൻ മുക്തി ആഗ്രഹിക്കുകയാണെങ്കിൽ ഒരിക്കലും ബ്രഹ്മനെ ലയിക്കാനായിട്ട് ആഗ്രഹിക്കത്തില്ല. കാരണം എന്താണ്? ആ ഭക്തന് എന്ത് വേണം? ഭക്തിയുത സേവനം ചെയ്യണം. ഭഗവാനെ എപ്പോഴും സേവിച്ചു കൊണ്ടിരിക്കണം. ആ സേവനം ആഗ്രഹിക്കുന്നവരൊന്നും ബ്രഹ്മനിൽ ലയിക്കാനായിട്ട് ആഗ്രഹിക്കത്തില്ല എന്ന് പറയുന്നു. അതാണ് ഏറ്റവും താഴ്ന്ന തലത്തിലുള്ള മുക്തി. സായുജ്യം എന്നാണ് പറയുന്നത്. സായുജ്യം. അടുത്ത 4 ഉയർന്ന തലത്തിലുള്ള മുക്തികളെയാണ് സാലോക്യം. സാലോക്യം എന്ന് പറയുമ്പോൾ ഭഗവാനോടൊപ്പം ഭഗവത് ലോകത്തിൽ ഭഗവാനോടൊപ്പം കഴിയുക എന്നുള്ളതാണ് സാലോക്യം എന്ന് പറയുന്നത്. സാമീപ്യം എന്ന് പറയുന്നത് ഭഗവാന്റെ സാമീപ്യത്തിൽ എപ്പോഴും വസിക്കുന്നത്. ഇപ്പൊ അർജുനൻ സാമീപ്യം ആണ് അല്ലെ. എപ്പോഴും ഭഗവാൻ അർജുനനോടൊപ്പം ഉണ്ടായിരുന്നു, പാണ്ഡവരോടൊപ്പം, പ്രത്യേകിച്ച് അർജുനനോടൊപ്പം. അപ്പൊ ഇവിടെ ഭൗതികതയിൽ തന്നെ അർജുനന് സാമീപ്യം അനുഭവിക്കാനായിട്ട് സാധിച്ചു എന്നുള്ളതാണ് അവിടെ. പിന്നെ വരുന്നത് സാരൂപ്യം, ഒരേ രൂപം. അപ്പൊ നമ്മൾ ഏതാണ്, വിഷ്ണുവിന്റെ പാർഷദന്മാർ പലരെയും കൊണ്ടുപോകാനായിട്ട് വന്നു അല്ലെ. ഉദാഹരണം ആരൊക്കെ കൊണ്ടുപോകാനാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്? ഹരേ കൃഷ്ണ. ഭാഗവതത്തിൽ നമ്മൾ പഠിക്കുന്നു അല്ല. അജാമിളനെ കൊണ്ടുപോകാനായിട്ട് 4 പാർഷദന്മാരാണ്. കൊണ്ടുപോകാനല്ല, യമദൂതന്മാരിൽ നിന്ന് ആദ്യം രക്ഷപ്പെടുത്താൻ. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം അജാമിളന്റെ നാട് കന്യാകുമാരി ജില്ലയിലാണ് അല്ലെ. അപ്പോ കന്യാകുമാരി ജില്ലയില് ഏതാണ് ഇവിടുത്തെ പർവ്വതം? എന്താണ് പർവ്വതത്തിന്റെ പേരെന്താണ്? സഖ്യനാണ് അല്ല, മറ്റു വേറെ അഗസ്ത്യപർവ്വതം. അപ്പൊ അവിടെയാണ് അജാമിളന്റെ താമസമായിരുന്നത്. അവിടെ വച്ചിട്ടാണ് അജാമിളൻ വഴിതെറ്റി പോയതും യമകിങ്കരന്മാർ വന്നതും പാർഷദന്മാർ വന്ന് അവരിൽ നിന്ന് നാരായണ എന്നുള്ള നാമം കേട്ടത് കൊണ്ട് അവരിൽ നിന്നും രക്ഷിക്കുന്നത്. എന്നിട്ട് അദ്ദേഹത്തിന് വീണ്ടും എന്താണ്, പശ്ചാത്തപിക്കാനുള്ള ഒരു കാലം കൊടുക്കുന്നുണ്ടല്ലേ.
ഒരു പുനർജന്മം പോലെ കൊടുക്കുകയും അദ്ദേഹം കന്യാകുമാരി ജില്ലയിൽ നിന്ന് അഗസ്ത്യകൂടത്തിൽ നിന്ന് അദ്ദേഹം എവിടെ എത്തി? ഹരിദ്വാറിലെത്തി. അവിടെ ആണ് അദ്ദേഹം എന്ത് ചെയ്തത്? ഭഗവത് സേവനം നടത്തി അവസാനം അദ്ദേഹം മുക്തിക്ക് പാത്രീഭവിച്ചത് എന്നാണ്. അപ്പൊ അദ്ദേഹത്തെ ആര് തന്നെ ആയിരിക്കും കൊണ്ടുപോയിരിക്കുക? ഭഗവാന്റെ സേവകനായിരുന്നത് കൊണ്ട്, ഭഗവാന്റെ യഥാർത്ഥ ഭക്തനായിരുന്നു, ഹരിനാമം ജപിക്കുന്ന ആളായിരുന്നത് കൊണ്ട് അദ്ദേഹത്തിന് പാർഷദന്മാർ തന്നെ വന്ന് കൂട്ടി വിഷ്ണു ലോകത്തിൽ കൊണ്ടുപോയിരിക്കണം. അപ്പൊ അങ്ങനെയാണ് പറയുന്നത്. പിന്നെ നമ്മൾ വേറെ പഠിച്ചിട്ടുണ്ട് ദുന്ദുകാരി അല്ലെ, ഭാഗവതത്തിലെ പ്രധാന ഒരു കഥാപാത്രമാണ് ദുന്ദുകാരി. സപ്താഹത്തിന്റെ കാര്യം പറയുമ്പോൾ ഗോകർണൻ അല്ലെ സപ്താഹം നടത്തുകയും ദുന്ദുകാരി എന്ന് പറയുന്ന പ്രേതം അദ്ദേഹത്തിന്റെ തന്നെ ബ്രദറായ അല്ലെ കൂടെ ജനിച്ചതാണ്, ആ സമയം തന്നെ ജനിച്ചതാണ്. ആ ബ്രദർ എന്ത് ചെയ്തു? കൊല്ലപ്പെട്ടു. അപ്പൊ അദ്ദേഹത്തിന് മോക്ഷം കൊടുക്കാൻ വേണ്ടിയിട്ട് പ്രേതരൂപത്തിൽ നടക്കുകയായിരുന്നു. അദ്ദേഹത്തിന് മോക്ഷം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് 7 ദിവസത്തെ സപ്താഹം നടത്തിയത് അല്ലെ. ആ സപ്താഹത്തില് ഒരു മുളയില് വായുരൂപത്തിലുണ്ടായിരുന്ന അദ്ദേഹം എന്ത് ചെയ്ത? മുളയില് അകത്ത് കയറിയിരിക്കുകയും 7 ദിവസം ഓരോ ദിവസം കഴിയുമ്പോഴും മുളയുടെ ഓരോ കമ്പ് പൊട്ടി അദ്ദേഹത്തിന് 7ാമത്തെ ദിവസം അദ്ദേഹത്തിന് മോക്ഷം പ്രാപിച്ചു എന്നാണ്. അപ്പോഴെന്ത്? മുക്തി ലഭിച്ചു. അപ്പൊ പാർഷദന്മാരാണ് വന്ന് വിമാനത്തിൽ അദ്ദേഹത്തെ കൊണ്ടുപോയതെന്നാണ് പറയുന്നത്. കാരണം എന്താണ്? മറ്റാരെയും കൊണ്ടുപോയില്ല. കാരണം ഇദ്ദേഹം ജലപാനം പ്രേതമല്ലേ, അപ്പൊ ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ അദ്ദേഹത്തിന് എങ്ങനെയെങ്കിലും മുക്തി കിട്ടുകയും വേണം. അപ്പൊ അദ്ദേഹം എന്ത് ചെയ്തു? വളരെ ശ്രദ്ധയോടെ വിശ്വാസത്തോടെ വളരെ കോൺസെൻട്രേഷനോട് കൂടി ഈ പാരായണം മുഴുവൻ കേട്ടു എന്നാണ്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് മുക്തി ലഭിക്കും. അങ്ങനെയുള്ള പാരായണം ചെയ്യുന്ന ആളുകൾ ഉണ്ടാകണം, അതേപോലെ കേൾക്കാനും സാധിക്കണം. ആ അവസ്ഥയെ നമുക്ക് കേൾക്കാൻ സാധിക്കണം. അപ്പൊ ദുന്ദുകാരിയെയും കൊണ്ടുപോയി. പിന്നെ ധ്രുവ മഹാരാജാവിനെ അല്ലെ അതേപോലെ പാർഷദന്മാർ വന്നാണ് കൊണ്ടുപോയത്. അങ്ങനെ ഒരുപാട് ഉദാഹരണങ്ങൾ ഭാഗവതത്തിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. അപ്പൊ എന്തായാലും എന്താണ് ഭഗവാന്റെ അതേ രൂപമാണ് ഈ പാർഷദന്മാർക്ക്. നമ്മളും അവിടെ എത്തുമ്പോൾ ഈ പോകുന്ന ആത്മാവും അവരുടെ ഇൻഡിവിജ്വാലിറ്റി കാണും, വ്യക്തിത്വം കാണും. അവർക്കെല്ലാം രൂപം ഏത് മാത്രം കാണത്തില്ല? ഭഗവാന്റെ ചക്രം അല്ലെ, സുദർശന ചക്രം ഒഴികെ ബാക്കി ആയുധങ്ങൾ ഒഴികെ ബാക്കി എല്ലാം അദ്ദേഹത്തിന് പോലെ ആയിരിക്കും. 4 കൈകളും അതേ ശ്യാമവർണ്ണവും ഒക്കെ ആയിരിക്കും എന്നാണ് ശാസ്ത്രഗ്രന്ഥങ്ങളിൽ പറയുന്നത്. അതാണ് സാരൂപ്യം എന്ന് പറയുന്നത്. അടുത്ത് വരുന്നത് സാർഷ്ടി എന്നാണ്. സാർഷ്ടി അതായത് ഭഗവാന് ഷഡ്ഐശ്വര്യങ്ങളുണ്ട്. ഏതൊക്കെ ഷഡ്ഐശ്വര്യങ്ങൾ? പെട്ടെന്ന് പറഞ്ഞോളൂ. ഹരേ കൃഷ്ണ. ഷഡ്ഐശ്വര്യങ്ങൾ സമയം കളയണ്ട, അറിയാവുന്നവർ പെട്ടെന്ന് പറഞ്ഞു. അംബിക മാതാജിക്ക് അറിഞ്ഞൂടെ? നോളജ്, ബ്യൂട്ടി, റിനൗൺസിയേഷൻ, സ്ട്രെങ്ത്, പിന്നെ ബാക്കി പറഞ്ഞു. അപ്പൊ എന്താണ്? സമ്പത്ത്, സൗന്ദര്യം അല്ലെ. പിന്നെ വരുന്നതാണ് സമ്പത്ത്, സൗന്ദര്യം, ശക്തി, കീർത്തി, ജ്ഞാനം, ത്യാഗം അല്ലെ. ഈ 6 ഭഗവാന്റെ ഐശ്വര്യങ്ങൾ. ഈ ഐശ്വര്യങ്ങളെല്ലാം ഭഗവത് സന്നിധിയിലെത്തുന്ന ഭക്തനും കിട്ടാം. അപ്പൊ ഭഗവാന്റെ ഐശ്വര്യങ്ങൾ മുഴുവനും അതേപോലെ ആർക്കും കിട്ടാം? ഭക്തനും കിട്ടാം. അളവിലല്ല, ഗുണത്തിലല്ലേ. അപ്പൊ അതാണ് പിന്നെ ഭേദാഭേദ തത്വം നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ അതേപോലെ ഭഗവാന്റെ ഐശ്വര്യങ്ങള് ഒരു ഭക്തന് അവിടെ എത്തുമ്പോൾ കിട്ടാം. അതാണ് 4 ഉന്നതമായിട്ടുള്ള മുക്തികൾ എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ആ മുക്തി കിട്ടി നമ്മൾ വൈകുണ്ഠത്തിലോ ഗോലോകത്തിലോ എത്തും. പക്ഷെ ഏതാണ്? സായുജ്യ മുക്തി ആഗ്രഹിക്കുന്നവർക്ക് ഇതൊന്നും കിട്ടത്തില്ല. അവർക്ക് എന്താണ്? സേവനത്തിന് സാധ്യതയുമില്ല. അതേപോലെ തന്നെ അവർക്ക് ഇതേപോലെ ആനന്ദം അനുഭവിക്കാനും പറ്റത്തില്ല. ഇപ്പൊ വൈകുണ്ഠത്തിലാണെങ്കിലും ഗോലോകത്താണെങ്കിലും എന്ത് കിട്ടുന്നു? സച്ചിത് ആനന്ദം അനുഭവിക്കാനായിട്ട് സാധിക്കും. അപ്പൊ അവിടെ ഇത് സാധിക്കാതെ വരുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഭക്തന്മാര് വെറും സേവനം മാത്രം ആഗ്രഹിക്കുന്നവർക്ക് എവിടെ എത്താനായിട്ട് സാധിക്കും? ഗോലോകത്ത് എത്താനായിട്ട് സാധിക്കും. ഈ താമരപ്പൂവിന്റെ ആകൃതി കാണിച്ചിരിക്കുന്നതാണ് ഗോലോക വൃന്ദാവനം അല്ലെ. ഭൂമിയിൽ അതിന്റെ ഒരു പതിപ്പുണ്ട്. ഏതാണ്?
ഭൂലോക വൃന്ദാവനം, ഡൽഹിക്ക് അടുത്തായിട്ട് വരുന്ന ഭൂലോക വൃന്ദാവനം. ഇത് ഗോലോക വൃന്ദാവനം. ഗോ എന്ന് പറയുന്നത് തന്നെ ഇന്ദ്രിയങ്ങളല്ലേ, ഇന്ദ്രിയങ്ങൾക്കൊന്നും പ്രാധാന്യമില്ലാത്ത, അവിടെ എല്ലാം അതീന്ദ്രിയങ്ങളാണ് അല്ലെ, അതീന്ദ്രിയമായ ഇന്ദ്രിയങ്ങളാണ്. അപ്പൊ അങ്ങനത്തെ ഗോലോകത്തില് ഇവിടെ എത്താനായിട്ട് സാധിക്കും. അപ്പൊ അവിടെ എന്തില്ല, ജനന മരണങ്ങളില്ല, എപ്പോഴും ആനന്ദം മാത്രമേ ഉള്ളൂ, അവിടെ ദുഃഖങ്ങളില്ല. പിന്നെ ആരും എന്താണ്, അവിടെ സച്ചിത്ത ആനന്ദമാണ് അല്ലെ. അവിടെ ഏത് ആനന്ദമാണ്, അതീന്ദ്രിയമായിട്ടുള്ള ആനന്ദമാണ് അവിടെ കാണാനായിട്ട് സാധിക്കുന്നത് എന്നാണ്. അപ്പൊ പരമാനന്ദം, അതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഈ ഗോലോക ചാർട്ട് നമ്മുടെ ഭാഗവതം വാങ്ങിയിട്ടുള്ളവർക്ക് കാണാനായിട്ട് സാധിക്കും. എന്താണ്, നമ്മുടെ 1-ാം ഭാഗത്തിന്റെ സ്കന്ധം 1-ന്റെ കവർ തന്നെ ഈ ഗോലോക ചാർട്ടാണ്. ഇവിടെ ഗോലോകം കാണിച്ചിരിക്കുന്നു. ഇത് ബാക്കി ബ്ലൂ കളറിൽ കാണിച്ചിരിക്കുന്നതൊക്കെ വൈകുണ്ഠങ്ങളാണ്. ഇത് ഹരേ കൃഷ്ണ കാണാൻ പറ്റുന്നുണ്ടോ? ഗോലോകവും വൈകുണ്ഠങ്ങളുമാണ് ഇതിൽ കാണിച്ചിരിക്കുന്നത്. അപ്പൊ 1-ാം പതിപ്പില് ശ്രീല പ്രഭുപാദ് അതിന്റെ പടം കൊടുക്കുകയും അതേപോലെ അതിനെക്കുറിച്ച് എഴുതുകയും ഉണ്ട്. അത് ഞാൻ അവസാനം വായിക്കാം. കുറച്ച് കഴിഞ്ഞിട്ട് അവസാനം അത് വായിക്കാം. അപ്പൊ ഏതാണ്, അതേപോലെ ബ്രഹ്മസംഹിതയിലും ഇത് ധാരാളമായിട്ട് ഇതിനെ കുറിച്ച് പറയുന്നുണ്ട്. ബ്രഹ്മസംഹിതയിലും ഇതിന് ഭഗവാനെ കുറിച്ച് പുകഴ്ത്തുന്നുണ്ട്. ഈ ഗോലോകത്തെ കുറിച്ചൊക്കെയുള്ള വർണ്ണനം ബ്രഹ്മസംഹിതയിലും കാണുന്നു. ഹരേ കൃഷ്ണ. ഇതില് ഇരുന്ന ശ്ലോകം യസ്യ പ്രഭാ പ്രഭവതോ, യസ്യ പ്രഭാ പ്രഭവതോ ജഗദണ്ഡ കോടി കോടിശേഷ വസുധാതി വിഭൂതി ഭിന്നം തദ്ബ്രഹ്മ നിഷ്കലമനന്തമശേഷഭൂതം ഗോവിന്ദമാദിപുരുഷം തമഹം ഭജാമി. അപ്പൊ ഇത് പറയുന്നത് ഏതാണ്, ഭഗവാന്റെ ലോകത്തെ കുറിച്ചാണ്. ഇപ്പൊ ഏതാണ്, ധാരാളമായിട്ട് പ്രകാശിക്കുന്ന, അവിടെ സൂര്യചന്ദ്രന്മാരൊന്നും ആവശ്യമില്ല. പിന്നെ എല്ലാം സ്വർണം കൊണ്ട് നിർമ്മിച്ചതാണ് കൊട്ടാരങ്ങളും എല്ലാം. ഈ ഗോലോകം തന്നെ സ്വർണം കൊണ്ട് നിർമ്മിച്ചതാണെന്നാണ് പറയുന്നത്. പിന്നെ ഏതാണ്, കൽപ്പവൃക്ഷങ്ങളും സുരഭി പശുക്കളും അല്ലെ, അങ്ങനെ ഏതാണ് മനോഹരമായ പൂക്കളും ജലാശയങ്ങളും അരുവികളും ഒക്കെ കൊണ്ട് നിറഞ്ഞതാണ്. ധാരാളം കൽപ്പവൃക്ഷം എന്ന് പറയുമ്പോൾ ഒരു വൃക്ഷത്തിൽ തന്നെ നമുക്ക് എന്ത് വേണമെങ്കിലും കിട്ടും. അതാണ് കൽപ്പവൃക്ഷത്തിന്റെ പ്രത്യേകത. അതൊക്കെ നമ്മൾ പഠിച്ച കാര്യമാണ്. അപ്പൊ അങ്ങനെ അവിടെ എത്താം. ഇതില് ബ്രഹ്മസംഹിതയിലും ചിന്താമണി എന്നൊക്കെ പറഞ്ഞ് തുടങ്ങുന്ന ശ്ലോകങ്ങളൊക്കെ അതിനെ പ്രവർത്തിപ്പിക്കുകയാണ്. വജ്രങ്ങളൊക്കെ കൊണ്ട് നിർമ്മിച്ചതാണ് അവിടെ കൊട്ടാരങ്ങൾ എന്നൊക്കെ ഉള്ളതാണ് അവിടെ സൂചിപ്പിക്കുന്നത്. അപ്പൊ ഇവിടെ പറയുന്നത് ഭഗവാന്റെ ഈ സൃഷ്ടിക്ക് പരിധിയില്ല അല്ലെ. നമ്മളിപ്പോ ഗോലോകം പറയുമ്പം ഏതും കൂടെ പറയുന്നുണ്ട്, ഭൗതിക സൃഷ്ടിയെ കുറിച്ചും പറയുന്നുണ്ട്. ഭൗതിക ലോകവും ആധ്യാത്മിക ലോകവും, അങ്ങനെ 2 ലോകങ്ങളാണ്. ഇത് ആധ്യാത്മിക ലോകം, ഈ ഗോലോകം. ഈ വൈകുണ്ഠ ലോകവും ആധ്യാത്മിക ലോകമാണ്. ഇതിന് താഴെ ആണ് ഏത് വരുന്നത്, ഭൗതിക ലോകം വരുന്നത്. വൈകുണ്ഠത്തിന്റെ താഴെ ഇവിടെ ഇത് കാണുന്നതാണ് വിരജ സമുദ്രം അല്ലെ. എന്റെ പേരും വിരജ എന്നാണ്. അപ്പൊ ഇത് ഈ സമുദ്രമല്ല, നദി അല്ലെ. വിരജ നദിയാണ് ഇവിടെ കാണുന്നത്. ഈ വെള്ള നിറത്തി കാണുന്ന വിരജ നദി. അതിന് താഴെ വരുന്നതാണ് നമ്മുടെ ഭൗതിക ആയിട്ടുള്ള ലോകം. അവിടെ ഇതാണ് ഭൗതിക ലോകം എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ മഹാതത്വം, ഈ മഹാതത്വത്തിൽ ഒരു വിഷ്ണു ലോകമുണ്ട്. മഹാതത്വത്തില് ഒരു വിഷ്ണു ലോകമുണ്ട്. കാരണ ഉദക അല്ലെ, ശായി. കാരണ സമുദ്രമാണ് കാരണ ഉദക അല്ലെ. കാരണോദക ശായി എന്ന് പറയുമ്പോ കാരണ ഉദക സമുദ്രം അല്ലെ. ഉദക സമുദ്രം, കാരണ സമുദ്രത്തിൽ ശയിക്കുന്ന ഭഗവാൻ. ഈ ഭഗവാന് അനന്തന്റെ പുറത്തല്ല കിടക്കുന്നത്. അതേപോലെ ലക്ഷ്മി ദേവിയെ ഇവിടെ കാണുന്നില്ല എന്നാണ്. അപ്പൊ എല്ലാത്തിനും കാരണഭൂതനായ ശ്രീകൃഷ്ണൻ എവിടെ ശയിക്കുന്നു? ഇവിടെ കാരണ ഉദക ശായിയായിട്ടാണ് കാണുന്നത്. കോസൽ ഓഷൻ എന്നാണ് ഇംഗ്ലീഷിൽ പറയുന്നത് അല്ലെ. കോസൽ ഓഷൻ, അവിടെ ശയിക്കുന്ന അദ്ദേഹം. അപ്പൊ അദ്ദേഹത്തിന്റെ ഏതാണ് ഉച്ഛ്വാസത്തിൽ നിന്നാണ് ഈ
ഇതെന്ത് ഈ ബ്രഹ്മാണ്ടങ്ങളൊക്കെ കോടാനുകോടി ബ്രഹ്മാണ്ടങ്ങൾ എന്നാണ്. ഈ മഞ്ഞ ഗോളങ്ങളായിട്ട് കാണിച്ചിരിക്കുന്നതെല്ലാം എന്താണ്? ബ്രഹ്മാണ്ടങ്ങളാണ്. അദ്ദേഹത്തിന്റെ ഉച്ഛ്വാസത്തിൽ നിന്ന് അല്ലെ. അപ്പൊ ആ വിയർപ്പ് കണികകളിൽ നിന്ന് അദ്ദേഹത്തിന്റെ ശരീരത്തിലെ രോമകൂപങ്ങളിൽ കൂടെ വരുന്ന വിയർപ്പിൽ നിന്ന് ഉച്ഛ്വസിക്കുമ്പോൾ വരുന്ന വിയർപ്പിൽ നിന്ന് എന്തുണ്ടാകുന്നു? കോടാനുകോടി ബ്രഹ്മാണ്ടങ്ങൾ ഉണ്ടാകുന്നു. ബ്രഹ്മാണ്ടം അല്ലെ. നമ്മൾ പാട്ടിലൊക്കെ എന്താണ്? അഖിലാണ്ട മണ്ഡലം അല്ലെ. അഖിലാണ്ട മണ്ഡലം മണിച്ചോരുകി. നമ്മൾ ചെറിയ ക്ലാസ്സിൽ സ്കൂളിൽ പാടുന്ന പാട്ടാണ് അല്ലെ. അപ്പൊ അഖിലാണ്ടം കണക്കില്ലാത്ത മണ്ഡലമാണ് ഇത് അല്ലെ. അപ്പൊ അതിനെ അണിയിച്ചൊരുക്കി എന്നൊക്കെയാണ് നമ്മൾ അവിടെ പാടുന്നതായിരുന്നു. അപ്പൊ അവിടെ ദീപം കത്തിക്കുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് നമ്മൾ അവിടെ പഠിക്കുന്നത്. അപ്പൊ അനന്തമായിട്ടുള്ള ശക്തിയുള്ള കാരണ ഉദക ശായി വിഷ്ണു ഇത്. അപ്പൊ ഈ വിഷ്ണു എന്ന് പറയുന്നത് മഹാവിഷ്ണു അല്ലെ. അത് മഹാവിഷ്ണുവിന്റെ 3 പുരുഷ അവതാരങ്ങളിൽ ആദ്യത്തേതാണ് ഇത്. ഈ കാരണോദകശായി വിഷ്ണു എന്ന് പറയുന്നത് 3 പുരുഷാവതാരങ്ങളുണ്ട്. അത് നമുക്കറിയാം. ഏതൊക്കെയാണ് പുരുഷാവതാരങ്ങൾ? ഒന്ന് കാരണോദകശായി വിഷ്ണു, രണ്ടാമത്തേതാണ് ഗർഭോദകശായി വിഷ്ണു. ഇതാണ് ഗർഭോദകശായി വിഷ്ണു അല്ലെ. ഗർഭോദകശായി വിഷ്ണു ഗർഭസമുദ്രം അല്ലെ. ഗർഭോദക ഗർഭ ഉദക എന്ന് പറഞ്ഞാൽ സമുദ്രം തന്നെയാണ്. അപ്പൊ ഇവിടെ ഗർഭോദക സമുദ്രം എന്ന് വീണ്ടും എഴുതിയിരിക്കുന്നു. അപ്പൊ ഇവിടെ ഇവിടെ ആണെങ്കിൽ അനന്തന്റെ പുറത്താണ് കിടക്കുന്നത്. ലക്ഷ്മി ദേവി ഇവിടെ പാദസേവനം ചെയ്യുന്നുണ്ട്. അതാണ് അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ പുരുഷാവതാരം. മൂന്നാമത്തെ പുരുഷാവതാരമാണ് ഏതായിട്ട് വരുന്നത്? ക്ഷീരോദകശായി വിഷ്ണു അല്ലെ. ക്ഷീരോദക സമുദ്രത്തിൽ കിടക്കുന്ന വിഷ്ണുവാണ് ക്ഷീരോദകശായി വിഷ്ണു. അപ്പൊ ഇങ്ങനെതാ ബ്രഹ്മാണ്ടങ്ങളൊക്കെ ഉണ്ടായി. ഈ വിഷ്ണുവിന്റെ അടുത്ത ഒരു വിസ്തരണം അല്ലെ. എക്സ്പാൻഷൻ ആണ്. പുരുഷാവതാര എക്സ്പാൻഷൻ ആണ് ആരായിട്ട് വരുന്നത്? ഓരോ ബ്രഹ്മാണ്ടത്തിലും. ഇപ്പൊ ഈ പർട്ടിക്കുലർ ബ്രഹ്മാണ്ടമാണ് ഇവിടെ കാണിച്ചിരിക്കുന്നതെന്ന് വെച്ചോളൂ. ഈ ബ്രഹ്മാണ്ടത്തില് പ്രവേശിക്കുന്നത്. അപ്പൊ അവിടെ കൂടെ അനന്തനും ലക്ഷ്മി ദേവിയും ഉണ്ട്. അപ്പൊ അതില് ശയിക്കുന്ന ആ വിഷ്ണുവിന്റെ ആ പൊക്കിൾ കൊടിയിൽ നിന്നാണ് ബ്രഹ്മാവ് ഉദ്ഭവിച്ചു പോയിരിക്കുന്നത്. അതായത് ബ്രഹ്മാവ് അല്ലെ. ലോർഡ് ബ്രഹ്മ എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പൊ ഈ പൊക്കിൾ കൊടിയിൽ നിന്ന് ബ്രഹ്മാവ് ഉയർന്നു വന്നു. അദ്ദേഹം നമുക്ക് കഥ അറിയാം. അദ്ദേഹം നോക്കിയപ്പോഴെന്താണ്? എല്ലായിടത്തും കൂരിരുട്ട്. ഞാൻ എവിടെ നിന്ന് വന്നു എന്ന് അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അപ്പൊ അദ്ദേഹം ഈ തണ്ടിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ കയറി ഇറങ്ങി ഇങ്ങനെ നടന്നു. അപ്പൊ ആണ് അദ്ദേഹത്തിന് ഒരു അശരീരി കേട്ടത്. എന്താണ്? തപഹ എന്നുള്ള അശരീരി കേട്ടു. അപ്പൊ അദ്ദേഹത്തിന് അത് മനസ്സിലായി. തപസ് ചെയ്യാനാണ് പറയുന്നത്. അപ്പൊ അദ്ദേഹം 1000 വർഷങ്ങൾ ഭഗവാന് ഇതാ ഒരു ശക്തി അല്ലെ. ആ ശക്തിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് തപസ് ചെയ്തു എന്നാണ്. അതിനുശേഷമാണ് ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടത്. എന്നിട്ട് സൃഷ്ടികർമ്മം നടത്താനായിട്ട് അദ്ദേഹത്തെ ഏൽപ്പിക്കുകയും ചെയ്തു. അങ്ങനെ ആദ്യം അദ്ദേഹത്തിൻ്റെ ഓരോ സൃഷ്ടികർമ്മങ്ങൾ നടത്തിയാണ് എല്ലാ ദേവന്മാരെയും ദേവിമാരെയും അല്ലെ ശിവഭഗവാൻ അങ്ങനെയുള്ള എല്ലാവരെയും 4 കുമാരന്മാർ, നാരദമുനി, അങ്ങനെ മഹാജനങ്ങൾ അല്ലെ അവരെ ഒക്കെ സൃഷ്ടിക്കുന്നുണ്ട്. മഹാജനങ്ങൾ ചിലരെല്ലാം ആദ്യമേ ജനിച്ചവരാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ മാനസപുത്രന്മാരായിട്ടാണ് ഈ മഹാജനങ്ങളെ അറിയുന്നത്. ആ മഹാജനങ്ങള് പിന്നെ ഈ 14 ലോകങ്ങളും പിന്നെ ഈ സമുദ്രത്തിന് താഴെയായിട്ട് ഇവിടെ എന്തും കാണാം? നരകങ്ങൾ കാണാം അല്ലെ. 28 നരക ലോകങ്ങളും അദ്ദേഹം സൃഷ്ടിച്ചിട്ടുണ്ട്. അപ്പൊ പണിഷ്മെന്റ് കിട്ടേണ്ടവരൊക്കെ എവിടെ പോകുന്നു? ഈ നരക ലോകങ്ങളിലേക്ക് പോകുന്നു. അപ്പൊ ഈ 14 ലോകങ്ങളും അതിന്റെ മധ്യഭാഗത്തായിട്ട് നമ്മുടെ ഭൂമി വരുന്നു അല്ലെ. എർത്ത്, ഭൂലോകം. ഓം ഭൂർഭുവസ്വഹ നമ്മൾ ഗായത്രി മന്ത്രത്തിൽ കേൾക്കുന്നതാണ് അല്ലെ. അപ്പൊ ഓം ഭൂ, പിന്നെ അത് ഭൂമി, പിന്നെ ഭുവർ മണ്ഡലം, പിന്നെ സ്വർഗമണ്ഡലം. അത് കഴിഞ്ഞിട്ട് പിന്നെ ഏതൊക്കെ വരുന്നു? പിന്നെ വരുന്ന മഹർ മണ്ഡലം, പിന്നെ തപമണ്ഡലം,
അല്ലെ? ജനമണ്ഡലം, പിന്നെ സത്യം അല്ലെ, സത്യലോകം, ബ്രഹ്മലോകം. അങ്ങനെ 6 ലോകങ്ങൾ, ഗ്രഹങ്ങൾ എന്നാണ് അതിനെ പറയുന്നത്. 6 ലോകങ്ങൾ അല്ലെങ്കിൽ 6 ഗ്രഹങ്ങൾ ഭൂമിക്ക് മുകളിലായിട്ടും ഭൂമിക്ക് താഴെയായിട്ടും 7 അധോലോകങ്ങൾ. ഇത് ഉന്നത ലോകങ്ങൾ മുകളിലുള്ളത്, ഇത് താഴെ അധോലോകങ്ങളായിട്ടുള്ള അതലം, വിതലം, പിന്നെ ഏതാണ് അതലം, വിതലം, സുതലം, രസാതലം, മഹാതലം, പിന്നെ വേറെ ഏതൊക്കെയുണ്ട് പഠിച്ചവര് പറഞ്ഞോളൂ. അതലം, വിതലം, സുതലം, രസാതലം, മഹാതലം, പാതാളം. ആതാള. അതിന് ഒന്നും കൂടെ ഉണ്ടല്ലോ. ദീപ മാതാജി പറഞ്ഞോളൂ. അതലം, വിതലം, സുതലം, രസാതലം, മഹാതലം അല്ലെ? രസാതലം, മഹാതലം, പാതാളം. ഏതെങ്കിലും വിട്ടുണ്ട് പാതാളം വിട്ട് വരുമ്പോ ഞാൻ പറയാം. അപ്പൊ അങ്ങനെ 7 അധോലോകങ്ങള്. അതിന് താഴെയായിട്ടാണ് 28 ഏതും വരുന്നത്, നരകങ്ങൾ വരുന്നത്. അപ്പൊ ഇവിടെ പ്രത്യേകത, ഓരോ ഇതിലും എന്തുണ്ട്? സൂര്യചന്ദ്രന്മാരും ദേവന്മാരും ബ്രഹ്മാവും ഇല്ലേ? നമ്മുടെ ബ്രഹ്മാവിന് 4 തലയെന്ന് പറഞ്ഞ് എല്ലാ ഏതിലും ബ്രഹ്മാണ്ടത്തിലും ഇതേപോലുള്ള ഒരേ അവസ്ഥ തന്നെ. അവിടെ ഗർഭോദകശായി വിഷ്ണു കാണും, പിന്നെ ക്ഷീരോദകശായി വിഷ്ണു കാണും. ക്ഷീരസമുദ്രം അറിയാം നമുക്കല്ലേ? അസുരന്മാരും ദേവന്മാരും കൂടെ കടഞ്ഞതാണ് അല്ലെ? അപ്പൊ ആ സമുദ്രം കാണും. ക്ഷീരോദകശായി വിഷ്ണു കാണും. ഈ ക്ഷീരോദകശായി വിഷ്ണുവിന്റെ അകത്ത് കയറാനായിട്ട് സാധിക്കത്തില്ല. കാരണം എന്താണ്? അത് ഭൗതിക ബ്രഹ്മലോകം വരെ ഉള്ളത് ഭൗതിക ലോകമാണ് അല്ലെ? ദേവന്മാരെല്ലാം അപ്പൊ സ്വർഗത്തിലും ഒക്കെ ഉള്ളതെല്ലാം ഭൗതിക ലോകത്തിൽ വരുന്നതാണ്. അപ്പൊ അവർക്ക് ആധ്യാത്മിക ലോകത്തിൽ പ്രവേശിക്കാനായിട്ട് സാധ്യമല്ല. അങ്ങനെ വരുമ്പോ ആധ്യാത്മിക ലോകത്തിന്റെ ഏതാണ് കരയിൽ പോയി നിന്നിട്ട് അവർക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? അവരുടെ ആവശ്യങ്ങളും വേവലാതികളും ഒക്കെ പറയാനായിട്ട് സാധിക്കും. പല പ്രാവശ്യം പോകുന്നുണ്ടല്ലേ ഭൂമിദേവി അസുരന്മാരുടെ ഏതാണ് ഭാരം സഹിക്കാൻ വയ്യാതെ ഒക്കെ പോയി പറയുന്നുണ്ട് അല്ലെ? ഓരോ ആവശ്യങ്ങൾ ദേവന്മാർ പറയുമ്പോൾ ദേവന്മാരെ അസുരന്മാർ പരാജയപ്പെടുത്തുമ്പോഴും പോകും. അപ്പൊ പറയും ഞാൻ അവതാരം എടുക്കാം അല്ലെ? ഓരോ ആവശ്യങ്ങൾ വരുമ്പോഴാണ് ഭഗവാൻ ഓരോ അവതാരം എടുത്തു വരുന്നത് അല്ലെ? അപ്പൊ അതിലാണ് നമ്മൾ മത്സ്യകൂർമ്മം, വരാഹം എന്നൊക്കെ പറഞ്ഞിട്ട് അല്ലെ 10 അവതാരങ്ങൾ മെയിനായിട്ട് പറയുന്നത്. മത്സ്യകൂർമ്മ, വരാഹച്ച, നരസിംഹച്ച, വാമന, രാമോ രാമ രാമച്ച, കൃഷ്ണകൽക്കി ജനാർദ്ദന എന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ എന്താണ് ഈ അവതാരങ്ങൾ ഓരോ ആവശ്യത്തിന്, അതെല്ലാം കണ്ടറിഞ്ഞും ചിലപ്പം ദേവന്മാരുടെ ആവശ്യപ്രകാരവും ഒക്കെ ആയിരിക്കും ഈ അവതാരങ്ങളും അതേപോലെ തന്നെ വിസ്തരണങ്ങളും ഒക്കെ എടുക്കുക. അപ്പൊ അതിന് നമ്മൾ അകത്ത് കയറാൻ പറ്റത്തില്ല. പുറത്ത് നിന്ന് ഏതാണ് മനസ്സുകൊണ്ട് പറയുന്നു, മനസ്സുകൊണ്ട് തന്നെ ഭഗവാൻ അത് കേൾക്കുന്നു, അവർക്ക് ആവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ കൊടുക്കുന്നു. അങ്ങനെ അപ്പൊ ഇത് എല്ലാ ഇതിലുണ്ട് ബ്രഹ്മാണ്ടങ്ങളിലും ഇത് നടക്കുന്നു. അപ്പൊ നമ്മുടെ ബ്രഹ്മാവിന് 4 തലയുണ്ട്. 4 തലയും 4 മുഖവും ഇരട്ടി കൈകളും ഒക്കെയാണ്. താമരയിലിരിക്കുന്നു. അതേപോലെ തന്നെ എല്ലാ ബ്രഹ്മാണ്ടങ്ങളിലും ധാരാളം ആരുണ്ട്? ഓരോരോ ബ്രഹ്മാണ്ടത്തിലും ഓരോരോ ബ്രഹ്മാവുണ്ട്. അവർക്ക് ചിലപ്പം പല പല തലകളായിരിക്കും. 100 തലയൊക്കെ ഉള്ള ബ്രഹ്മാവുണ്ട് എന്നാണ് പറയുന്നത്. അപ്പൊ ഭാഗവതത്തിൽ തന്നെ പറയുന്നുണ്ട്, പുരാണങ്ങളില് ബ്രഹ്മാവ് വന്നിട്ട് അകത്ത് കയറണമെന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു എന്ന് ഏത് ബ്രഹ്മാവാണ് കാണാൻ വന്നിരിക്കുന്നതെന്ന് ചോദിക്കുക. അപ്പം ബ്രഹ്മാവ് പറഞ്ഞു ഞാനിപ്പോ പിന്നെ ഇന്ന ബ്രഹ്മാണ്ടത്തില് അപ്പൊ 4 തലയുള്ള ബ്രഹ്മാവ് എന്നാണ്. അപ്പോഴാണ് വേറെ ബ്രഹ്മാക്കളുണ്ടോ എന്ന് ചോദിക്കുമ്പോഴാണ് സമ്മേളനം നടക്കുമ്പോ എന്താണ് പല പല തലകളുള്ള വലിയ വലിയ ബ്രഹ്മാണ്ടങ്ങളില് ബ്രഹ്മാവൊക്കെ ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാകുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ അങ്ങനെ എന്താണ് പല പല ബ്രഹ്മാണ്ടങ്ങൾ ഉണ്ട്. എല്ലായിടത്തും ഇതേപോലെ ഒരു സൂര്യൻ, ഒരു ചന്ദ്രൻ എല്ലാം ഉണ്ട്. ദേവന്മാരും എല്ലാം അവിടെ എല്ലായിടും കാണാനായിട്ട് സാധിക്കുന്നു എന്നാണ് പറയുന്നത്. ഇത് ഒരു ബ്രഹ്മാണ്ടത്തിന്റെ കാര്യമാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇവിടെ ഭഗവാന്റെ ഏതാണ് സൃഷ്ടിക്ക് പരിധിയില്ല എന്നാണ് പറയുന്നത്. അപ്പൊ ഈ സൃഷ്ടി നടത്തിയിരിക്കുന്ന ഈ ഇതാണ് ഭൗതിക പ്രപഞ്ചം എന്ന് പറയുന്നത്. അതില് ഈ ബ്രഹ്മാണ്ടം അല്ലെ, ഈ പല ബ്രഹ്മാണ്ടങ്ങൾ ചേർന്ന് വരുന്നതില് 3/4 ഭാഗവും ആധ്യാത്മിക ലോകം, 1/4 ഭാഗം മാത്രമേ ഭൗതിക ലോകമുള്ളൂ എന്നാണ് പറയുന്നത്.
കാൽ ഭാഗം മാത്രം ഭൗതിക ലോകം, മുക്കാൽ ഭാഗം. അപ്പൊ നമ്മൾ ഒരു പേപ്പർ എടുത്ത്, ഒരു A4 പേപ്പർ എടുത്ത് നോക്കിയാൽ അതിന്റെ മുക്കാൽ ഭാഗം എന്തായിരിക്കും? ആധ്യാത്മിക ലോകവും അതിന്റെ കാൽ ഭാഗം മാത്രമേ എന്ത് വരുന്നുള്ളൂ? 1/4. മറ്റത് 3/4 അല്ലെ? എന്താകുന്നു? ആധ്യാത്മിക ലോകം 1/4 മാത്രമേ ഭൗതിക ലോകത്തില് കാണുന്നുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പൊ ഈ ആധ്യാത്മിക ലോകമാണ് ഏതായിട്ട് വരുന്നത്? ഇത് ഭൗതിക ലോകം. ഈ വിരജ നദിക്ക് താഴെയുള്ളത് ഏതാണ്? അപ്പൊ ഈ വിരജ നദിയാണ് ഈ ഭൗതിക ലോകവും ആധ്യാത്മിക ലോകം, വിഷ്ണു ലോകം. ഇതാണ് ആദ്യം വരുന്നത്. അത് കഴിഞ്ഞ് അതിന്റെ ക്യാപിറ്റൽ സിറ്റി ആയിട്ടാണ് ഏത് വരുന്നത്? ഗോലോക വൃന്ദാവന. ഇത് സെപ്പറേറ്റ് കാണിച്ചിരിക്കുന്ന, എന്നാൽ അതില് അകലം ഉണ്ട് എന്നാണ്. ക്യാപിറ്റൽ സിറ്റി ആണെങ്കിലും നമുക്കറിയാമല്ലോ, നമ്മുടെ തിരുവനന്തപുരം കേരളത്തിന്റെ ക്യാപിറ്റൽ സിറ്റി എന്ന് പറയുമ്പോൾ മഞ്ചേശ്വരത്തിൽ നിന്ന് ഇവിടെ ഇത്ര ദൂരമുണ്ട് എന്ന് പറയുന്നത് പോലെ എന്തുണ്ട്? ഈ ഓരോ വൈകുണ്ഠങ്ങളിൽ നിന്ന് ഗോലോകത്ത് ഈ നടുക്കുള്ള ഇത് ഇവിടെ ഗോലോകത നടുക്ക് കാണിച്ചിരിക്കുന്നു അല്ലെ? ഈ ചുറ്റും കാണുന്നതെല്ലാം വൈകുണ്ഠങ്ങളാണ്. അതിൽ എന്താണ്? ഇതെല്ലാം ഓരോ ഗോളങ്ങൾ, ഗ്രഹങ്ങളാണ്. ഈ ഓരോ ഗ്രഹത്തില് ഭഗവാന്റെ ഓരോ വിസ്തരണങ്ങളാണ് കാണുന്നത്. അപ്പൊ നമ്മൾ ഏത് ഭഗവാനെയാണ് നമുക്ക്, ഏത് അവതാരത്തെയാണ് നമ്മൾ ആരാധിക്കുന്നതെന്ന് വെച്ചാല് ആ ഭഗവാന്റെ ഗ്രഹത്തില് നമ്മൾ എത്തിച്ചേരും, പ്ലാനറ്റിൽ നമ്മൾ എത്തിച്ചേരും എന്നാണ്. അങ്ങനെ അനേക കോടി, ഭഗവാൻ എത്ര അവതാരങ്ങൾ എടുത്തോ? നമുക്ക് എണ്ണിയാൽ ഒടുങ്ങാത്ത അവതാരം ഭഗവാൻ എടുത്തിട്ടുണ്ട് അല്ലെ? നമുക്കറിയാവുന്നതും അറിഞ്ഞുകൂടാത്തതുമായിട്ടുള്ള. കാരണം എന്താണ്? പിതാവാണ് അല്ലെ ഭഗവാൻ എല്ലാ ജീവജാലങ്ങളുടെ. അപ്പം എല്ലാം കണ്ടറിഞ്ഞ് ആവശ്യാനുസരണം അവതാരങ്ങൾ എടുക്കും. അപ്പൊ ഇത് കുറച്ച് ഇങ്ങനെ കാണിച്ചിരിക്കുന്നു എന്നേ ഉള്ളൂ. അപ്പൊ ധാരാളം അവതാരങ്ങൾ എടുക്കും. ആ അവതാരങ്ങൾക്ക് ഓരോ അവതാരങ്ങൾ ഏതെങ്കിലും രൂപത്തിലായിരിക്കും അല്ലെ? ആ രൂപങ്ങളെല്ലാം ഓരോ ഇതിലായിരിക്കും, ഗോളത്തിലായിരിക്കും കാണുക. അപ്പൊ നമ്മൾ ആരെയാണ് നമ്മൾ ആരാധിക്കുന്നത്, ആ ആളിന്റെ ഗോളത്തിലെത്തും, വൈകുണ്ഠത്തില്. അപ്പൊ വൈകുണ്ഠത്തിലെത്തുന്നത് ആരാണെന്ന്, എങ്ങനെയാണെന്നുള്ളത് നമ്മളിപ്പോ മനസ്സിലാക്കണം. നമ്മളിപ്പോ നരസിംഹമൂർത്തിയാണ് ആരാധിക്കുന്നതെങ്കിൽ നരസിംഹമൂർത്തി. ഇത് സൂക്ഷിച്ച് നോക്കണം, വായിക്കണമെങ്കിൽ നല്ല സൂക്ഷ്മമായിട്ട് നോക്കിയാല് ആരൊക്കെ എവിടെ ഉണ്ട് എന്നുള്ളത് കാണാൻ പറ്റും. അപ്പൊ ഇവിടെ ജയവിജയന്മാരാണ് ഇവിടത്തെ പാറാവുകാർ. ഇതാ കാണിച്ചിരിക്കുന്നത് ജയവിജയന്മാര് പാറാവുകാരായിട്ട്. അവരാണല്ലോ ശാപം കൊണ്ട്, 4 കുമാരന്മാരുടെ ശാപം കൊണ്ട് 3 ജന്മം അല്ലെ അസുരന്മാരായിട്ട് ഭൂമിയിൽ ജനിച്ചത് അല്ലെ? അതൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യമാണ്. ആരൊക്കെയാണ് പേർ ആയിട്ടല്ലേ? അപ്പൊ അത് അസുരന്മാരായിട്ട് ജനിക്കുകയുണ്ടായി. അപ്പൊ ഇവിടെ ഓരോരുത്തരുടെയും നമ്മൾ ആരെയാണ് ആഗ്രഹിക്കുന്നത്, ആ രൂപത്തിൽ നമ്മൾ അവിടെ എത്താം. അതേപോലെ ഏത് രസത്തിലാണെന്ന് വെച്ചാലും അതേപോലെയാണ് വൈകുണ്ഠത്തിലോ ഗോലോകത്തിലോ ഒക്കെ നമ്മൾ എത്തുന്നത് എന്നുള്ളതാണ് അവിടെ. അപ്പൊ ഈ 4ൽ 3 ഭാഗം ആധ്യാത്മിക ലോകം, ബാക്കിയെല്ലാം എന്താണ്? ഭൗതിക. ബാക്കി 4ൽ 1, അതായത് കൂടുതലും ആധ്യാത്മിക ലോകം. അപ്പൊ ചിലർ ചോദിക്കുക, എല്ലാവർക്കും കൂടി അങ്ങ് ചെന്നാല് എല്ലാവരും ഭക്തരായ, ശുദ്ധ ഭക്തരായാൽ അവിടെ സ്ഥലം കാണോ എന്നുള്ള. അപ്പൊ അവിടെ പരിധിയില്ല അല്ലെ? ചില ഗ്രന്ഥങ്ങളിൽ പരിധി പറയുന്നുണ്ട്. അതേസമയം പൊതുവെ പറയുന്ന അത് ലിമിറ്റ്ലെസ് ആണെന്നുണ്ട്. അപ്പൊ അവിടെ എത്ര പോയാലും എന്ത് ചെയ്യാം, അവിടെ ഉൾക്കൊള്ളാം. കാരണം എന്താണ്? ഇവിടെ ജീവികളെന്ന് പറയുന്നത് 84 ലക്ഷം തരം ജീവികളെന്ന് പറഞ്ഞതല്ലേ? അപ്പൊ എത്ര പോയാലും ഏതാണ് ഈ ഭൗതിക ലോകത്ത് നമുക്ക് ജീവിക്കാൻ പറ്റുന്നില്ലേ? അപ്പൊ അതില് അത്രയും പേര് അവിടെ ചെന്നാലും എന്താണ്? 4ൽ 3 ഭാഗം ആധ്യാത്മിക ലോകമാകുമ്പോൾ നമ്മളെ എല്ലാം ഉൾക്കൊള്ളാനായിട്ട് അവിടെ സാധിക്കും. അതുകൊണ്ട് ആരും ഭയപ്പെടേണ്ട, നമുക്കെല്ലാം അവിടെ സ്ഥലമുണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ ഈ 4ൽ 1 ഭൗതിക ലോകത്തിന് വേർതിരിക്കുന്ന ഈ നദിയുണ്ട്. അപ്പൊ അതിന്റെ താഴെ ഏതാണ്? ഇവിടെ ഈ ലോകമുണ്ട്. ഇവിടെ ഈ ലോകത്തിന് എന്തുണ്ട്? ഈ നദിക്ക് താഴെയായിട്ട് 7 ലെയർ ഉണ്ടെന്നാണ് പറയുന്നത്. 7 ലെയർ. ഈ ഇതിനെ വേർതിരിക്കുന്നിടത്ത് 7 ലെയർ ഉണ്ട് എന്നാണ്. ആ ലെയർ എന്ന് പറയുന്നത് നമ്മുടെ പഞ്ചഭൂതങ്ങളും സൂക്ഷ്മ സ്ഥൂല ശരീരങ്ങളാണ്. ബുദ്ധി, മനസ്സ്, ആകാശം, വായു, അഗ്നി, ഭൂമി, ജലം. അപ്പൊ അവിടെ മിഥ്യാഹങ്കാരം മാത്രം അതിൽ വരുന്നില്ല. ബാക്കി 7 അവിടെ വരുന്നുണ്ട് അല്ലെ?
ഈ 7 അവിടെ കാണുന്നത്. 8 ഇന്ദ്രിയങ്ങളില് ഏതാണ് 7 നമുക്ക് ഈ ഇതിന്റെ താഴെയായിട്ട് കാണാനുണ്ട് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു ജീവാത്മാവ് എന്ത് ചെയ്യുന്നു, നമ്മൾ ഈ ലോകത്തിൽ നിന്ന്, ഈ ബ്രഹ്മാണ്ടത്തിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യുന്നു, നമുക്ക് മോചനം കിട്ടുന്നു. അപ്പൊ ഈ ലെയർ വായിച്ചു നോക്കണം എന്താണെന്ന്. ഇത് ഒരു സമുദ്രത്തിന്റെ പേരാണോ എന്നെനിക്കൊരു സംശയമുണ്ട്. എന്തായാലും നമ്മുടെ സ്ഥൂല സൂക്ഷ്മ ശരീരങ്ങളുടെ ഒറിജിനൽ ഫോം ഇവിടെ കാണുന്നുണ്ട്. അപ്പൊ ഇത് ബ്രഹ്മാണ്ടത്തിന്റെ അടുത്ത ലെയറായിരിക്കും ഇത്. അപ്പൊ ഇവിടെ 7 ലെയർ ഉണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ശരീരം എന്താണ്, ആത്മാവ് ശരീരം, നമ്മുടെ ഭൗതിക ശരീരം ഉപേക്ഷിച്ച് പോകുമ്പോൾ ഈ ഓരോ ലെയറിൽ എത്തുമ്പോഴും ഓരോ അതിന്റെ ഏതാണ് പഞ്ചഭൂതങ്ങൾ അതിന്റെ ഒറിജിനൽ സോഴ്സുമായിട്ട് അങ്ങ് ലയിക്കും എന്നാണ്. ഇപ്പം വെള്ളത്തോട് ലയിക്കും, ഭൂമിയോട് ലയിക്കും, അഗ്നി എന്ന് പറയുന്ന ആ ലെയറിനോട് ലയിക്കും, വായു, ആകാശം, മനസ്സ്, ബുദ്ധി ഇതെല്ലാം അതാത് ലെയറിനോട് ലയിക്കും എന്നാണ്. അപ്പൊ ഇത് പറഞ്ഞിട്ടില്ലാത്ത, കാണിച്ചിട്ടില്ലാത്ത ആ 7 ലെയറിൽ ഒരു ലെയർ ഇല്ല, കുറവാണ്. ആ ലെയറാണ് മിഥ്യാഹങ്കാരം എന്നുള്ളത്. ആ മിഥ്യാഹങ്കാരം മാത്രമേ അപ്പൊ ആത്മാവിനോടൊപ്പം എവിടെ എത്തുന്നുള്ളൂ, ഭഗവാനില് എത്തുന്നുള്ളൂ. ഗോലോകമാണെങ്കിലും പിന്നെ വൃന്ദാവനമാണെങ്കിലും കൂടെ എത്തുന്നത് ഏത് മാത്രമേ ഉള്ളൂ, മിഥ്യാഹങ്കാരം മാത്രമേ ഉള്ളൂ എന്നാണ് പറയുന്നത്. അപ്പൊ ആ മിഥ്യാഹങ്കാരം എന്ത് ചെയ്യുന്നു, ഇവിടെ നമുക്ക് മിഥ്യാഹങ്കാരം എന്ന് പറയുമ്പോ മിഥ്യ അല്ലെ, അപ്പൊ ഫാൾസ് ആയിട്ടുള്ള ഈഗോ ആണ്, തെറ്റ്. എന്താണ് തെറ്റായിട്ടുള്ള ഈഗോ? എന്താണ്? ഞാൻ ഈശ്വരനാണ്, ഞാൻ പൂർണ്ണനാണ്, ഞാൻ പരമ ആസ്വാദകനാണ് എന്നുള്ള ഒരു മിഥ്യ ആയിട്ടുള്ള അഹങ്കാരം, ധാരണയാണ് ഉള്ളത്. അപ്പൊ ഞാൻ നമ്മളെപ്പോഴും വിചാരിക്കുന്നതാണ്, നമുക്ക് മാത്രം തെറ്റില്ല, എനിക്ക് മാത്രം തെറ്റില്ല, മറ്റെല്ലാവർക്കും തെറ്റുണ്ട്. അത് നമ്മുടെ മനുഷ്യ സ്വഭാവമാണ് അല്ലെ, തെറ്റ് കണ്ടുപിടിക്കുന്നത്. അപ്പൊ ആ ഒരു ഇതിൽ നിന്നാണ് നമ്മൾ പെരുമാറുന്നത് അല്ലെ. അപ്പൊ ആ മിഥ്യാഹങ്കാരം ഭഗവാന്റെ സന്നദ്ധിയിൽ എത്തുമ്പോൾ അത് സത്യാഹങ്കാരമായിട്ട് മാറുന്നു. എന്താണ് സത്യാഹങ്കാരം? അപ്പം മനസ്സിലാവും, ഞാൻ അതല്ല, ഭഗവാനല്ല. ഭഗവാൻ ആരാണ്? ഭഗവാൻ ഇവിടെ ഉണ്ട്, അദ്ദേഹമാണ് പരമാസ്വാദകൻ, അദ്ദേഹമാണ് എല്ലാത്തിൻ്റെയും നിയന്ത്രിക്കുന്നവൻ, നിയന്താവ് എന്നെല്ലാം മനസ്സിലാകും. അദ്ദേഹമാണ് ഭോക്താവ്, ആസ്വാദകൻ, ഭോക്താവാണ്, അദ്ദേഹമാണ് പൂർണ്ണൻ അല്ലേ. ആ പൂർണ്ണത്തിൽ നിന്നാണ് നമ്മൾ ഓരോ ആത്മാക്കളായ പൂർണ്ണന്മാര് ജനിച്ചതെന്ന് നമ്മള് ധ്യാനമന്ത്രത്തിൽ പഠിക്കുന്നുണ്ട് അല്ലെ. ഉപനിഷത്തെ ഓം പൂർണ്ണമത പൂർണ്ണമിതം പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ പൂർണ്ണനാണ്, പക്ഷെ അളവില് പൂർണ്ണമാകുന്നില്ല, അളവിലല്ല ഗുണത്തില. അപ്പൊ അവിടെ ചെല്ലുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നു, പൂർണ്ണൻ ഇവിടെ കിടപ്പുണ്ട് അല്ലെ, ആരായിട്ട്? ഭഗവാനായിട്ട് ശയിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കും. അപ്പൊ നമ്മുടെ മിഥ്യാഹങ്കാരം സത്യാഹങ്കാരം എന്ന് വെച്ചാൽ നമ്മൾ അപ്പോഴാണ് യഥാർത്ഥത്തിലുള്ള സത്യം മനസ്സിലാക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ അവിടെ സത്യത്തെ കാണുമ്പോൾ നമുക്കത് മനസ്സിലാകുന്നു എന്നാണ്. അപ്പോ എന്താണ്, അങ്ങനെ അവിടെ നമുക്ക് വിദ്യാഹങ്കാരം ഉപേക്ഷിച്ച് നമ്മൾ ഇതിനെല്ലാം ഭേദിച്ച് 7 ലെയറിനെ ഭേദിച്ചാണ് നമ്മൾ അങ്ങ് എത്തുന്നതെന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾ എന്താണ് ഈ കോസൽ ഇതില് നമ്മൾ പഠിച്ച് അതിൽ പിന്നീട് ഭഗവാൻ ഇതാണ് ഗർഭോദകശായി വിഷ്ണുവായിട്ട് വരുന്നു. അത് കഴിഞ്ഞിട്ട് ക്ഷീരോദകശായി വിഷ്ണുവായിട്ട് ഓരോ ഏതില് ശരീരത്തിലും ആരായിട്ടാണ് പരമാത്മാ രൂപത്തില് പ്രവേശിക്കുക അല്ലെ. ഇതൊക്കെ നമ്മൾ പഠിച്ചു കഴിഞ്ഞതാണ്. പരമാത്മാ രൂപത്തില് ഓരോ ജീവന്റെയും അല്ലെ, ജീവജാലത്തിന്റെ ശരീരത്തില് പ്രവേശിക്കുന്നു. അവിടെ എല്ലാം സാക്ഷിയായിട്ട് നിൽക്കുന്നു എന്നാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്താണ് ഈ ഓരോ ലോകത്തിന്റെ കാര്യം പറഞ്ഞ്, സമുദ്രത്തിന്റെ പറഞ്ഞ്, പിന്നെ ഇനി വരുന്നത് ഈ ഓഷന്റെ അല്ലെ, ഈ ഗർഭോദക, അതും ഒരുവിധം മനസ്സിലായെന്ന് തോന്നുന്നു. അവിടുത്തെ സൃഷ്ടികളെല്ലാം നടത്തുന്നു. ഏതാണ് 14 ലോകങ്ങളും നരകങ്ങളും എല്ലാം നടത്തുന്നു. പിന്നെന്താ വേറൊന്ന് പറയുന്നത്, സൂര്യൻ ഏതാണ്ട് മധ്യത്തിലായിട്ടായിരിക്കും ഓരോ ബ്രഹ്മാണ്ടത്തിലും സൂര്യൻ അല്ലെ.
എന്ന് വെച്ചാൽ ഈ ബ്രഹ്മാണ്ടം ഇരുട്ടാണ് അല്ലെ. അതുകൊണ്ടാണല്ലോ പിന്നെ ബ്രഹ്മാവ് അതിന്റെ സോഴ്സ് അന്വേഷിച്ച് പോയതല്ലേ. അപ്പൊ ബ്രഹ്മാണ്ടം ഇരുട്ടാണ്. ആ ഇരുട്ടിനെ മാറ്റാനാണ് സൂര്യചന്ദ്രന്മാർ 2 കണ്ണുകളായിട്ട് വരുന്നു എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ സൂര്യൻ ഏതാണ്ട് സെൻട്രൽ ആയിട്ടായിരിക്കും നിലനിൽക്കുക. ചിലതിൽ പറയുന്ന സൂര്യൻ ദേവനാണല്ലോ, അതുകൊണ്ട് സ്വർഗ ലോകത്താണ് നിലനിൽക്കുന്നതെന്നാണ് പറയുന്നത് ചിലയിടത്ത് കണ്ടത്. ഏകദേശം സെൻട്രൽ ആയിട്ടായിരിക്കും നിലനിൽക്കുക. 1 മിനിറ്റ് ഞാനൊന്ന് ഓഫ് ചെയ്തിട്ട് വരുത്താം അലാറം. കൃഷ്ണ. അപ്പോ വെളിച്ചം തരാനായിട്ട് സൂര്യനും ചന്ദ്രനും സൂര്യൻ ഏതാണ്ട് മധ്യത്തിലായിട്ടായിരിക്കും നിലകൊള്ളുക. താഴോട്ട് പോകും തോറും നമുക്ക് നല്ല വെളിച്ചമുണ്ട് അല്ലെ. താഴോട്ടുള്ള അധോലോകങ്ങളിൽ പോകും തോറും എന്ത് കിട്ടത്തില്ല? വെളിച്ചം കിട്ടത്തില്ല. അതുകൊണ്ടാണ് അതിനെ ഇരുളടഞ്ഞ ലോകങ്ങളെന്ന് പറയുന്നതെന്നാണ് പറയുന്നത്. സൂര്യനിൽ നിന്ന് അകന്നു കിടക്കുന്ന ലോകങ്ങളാണ് അല്ലെ. അതുകൊണ്ട് അത് ഇരുളടഞ്ഞ ലോകങ്ങൾ. പിന്നെ ഓരോ ലോകവും ബ്രഹ്മാണ്ടത്തിലും ജലമാണ് കൂടുതൽ. നമ്മുടെ ശരീരത്തിലും ജലാംശമാണ് കൂടുതൽ. പിന്നെ ലോകത്തിലും പ്രപഞ്ചത്തിലും ജലാംശമാണ് കൂടുതൽ. ഏത് വസ്തു എടുത്താലും അതിൽ ജലാംശമാണ് കൂടുതൽ. അപ്പൊ നമ്മൾ കത്തിക്കഴിയുമ്പോഴത്തേക്ക് കുറച്ച് ചാരാണ് അല്ലെ. ഇപ്പൊ 100, 200, 300 കിലോ ഉള്ള ഒരാളാണെങ്കിൽ കത്തി കഴിയുമ്പോൾ ചിലപ്പോൾ 1 കിലോ ചാരമായിട്ട് മാറും. കാരണം എന്താണ്? അതിലെ ജലാംശം മുഴുവൻ പോയി കഴിയുമ്പോൾ പിന്നെ അത് കുറച്ചേ കാണുള്ളൂ. അപ്പൊ അതേപോലെ തന്നെയാണ് ഈ ബ്രഹ്മാണ്ടത്തിൽ. അത് നമ്മൾ പഠിക്കുന്നുണ്ട് അല്ലെ. പ്രപഞ്ചം എന്ന് പറയുമ്പോൾ ഭൂമിയിൽ തന്നെ കൂടുതലും വെള്ളമാണ്. നമ്മുടെ ശരീരത്തിൽ ഏത് വസ്തുവിലാണെങ്കിലും നമ്മൾ ഉണ്ടാക്കുന്ന വസ്തുക്കളിലും ജലാംശം കൂടുതൽ കാണുമെന്നാണ് പറയുന്നത്. പിന്നെ ഇവിടെ ഇതെന്ത് നിറമാണ്? ബ്ലൂ കളറാണ്. കാരണം പറയുന്നത് ഭഗവാന്റെ നിറം ബ്ലൂ ആണ്. അതുകൊണ്ട് ഈ സമുദ്രത്തിനും ആകാശത്തിനും എല്ലാം എന്ത് നിറം കിട്ടുന്നു? ബ്ലൂ നിറം കിട്ടുന്നു, നീല നിറം കിട്ടുന്നു എന്നാണ്. ഭഗവാന്റെ അതേ നിറം തന്നെ പ്രപഞ്ചത്തില് പ്രധാനപ്പെട്ട ആകാശത്തിനും അതേ സമുദ്രത്തിനും എല്ലാം കിട്ടുന്നു എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ ഗോളം ഈ ബ്രഹ്മജ്യോതിസ്, അതിനും നിറം എന്ത് തന്നെയാണ്? ബ്ലൂ ആണ്. ഈ കാണുന്നത് ബ്രഹ്മജ്യോതിസായിട്ടാണ് പറയുന്നത്. ഈ പ്രപഞ്ചത്തില് നീല നിറത്തിൽ കാണുന്നത് ബ്രഹ്മജ്യോതിസ് എന്നാണ്. അതിനകത്താണ് ഈ ഗോളങ്ങൾ, ബ്രഹ്മാണ്ടങ്ങളെല്ലാം വരുന്നത്. ഈ ബ്രഹ്മജ്യോതിസിനകത്താണ് ഈ ബ്രഹ്മാണ്ടങ്ങളെല്ലാം വരുന്നത്. അതൊരു ഔട്ട്വേർഡ് കവറാണ്. ഭഗവാന്റെ ശരീരത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഒരു ഔട്ട്വേർഡ് കവറായിട്ടാണ് ബ്രഹ്മജ്യോതിസ്. അപ്പൊ എല്ലാ ബ്രഹ്മാണ്ടങ്ങളും അതിനുള്ളിലാണ്. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നടക്കുന്നത് അതിനുള്ളിലാണ്. ധ്രുവലോകമാണെങ്കിലും എല്ലാം അതിനുള്ളിലാണ് കാണുന്നത് എന്നുള്ളതാണ്. ഹരേ കൃഷ്ണ. പിന്നെ നമ്മളുടെ ഇത്രയും ദൂരത്തിലാണ് ഇത് കിടക്കുന്നതല്ലേ. നമ്മുടെ ഭൗതിക ലോകത്തിൽ നിന്ന് വളരെ അകലെയാണ് വിഷ്ണു ലോകവും വൈകുണ്ഠങ്ങളും. പിന്നെ വിഷ്ണു ലോകം എന്ന് പറയുന്നത് ഭൗതിക ലോകത്തുള്ള അത് പറയുന്നത് റിയംബസി പോലെയാണ് വിഷ്ണു ലോകം എന്ന് പറയുന്നത്. ആ വിഷ്ണു ലോകത്തിലാണ് ആരെത്തിച്ചേരുന്നത്? ബ്രഹ്മാവും ദേവന്മാരും പരാതി പറയാനായിട്ടൊക്കെ എത്തിച്ചേരുന്നതെന്നാണ് പറയുന്നത്. അപ്പൊ ആ വൈകുണ്ഠം അതേപോലെ തന്നെ ഈ ഗോലോകവും നമ്മുടെ ഭൗതിക ലോകത്തിൽ നിന്ന് വളരെ അകലെയായിട്ടാണ് കിടക്കുന്നത്. അതേപോലെ തന്നെ നമ്മുടെ ഭൗതിക ലോകത്തിൽ തന്നെ ഭൂമിയിൽ നിന്ന് ദൂരെയായിട്ടാണ് കിടക്കുന്നത്? ഈ മറ്റ് ഉന്നത ലോകങ്ങൾ കിടക്കുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമ്മുടെ മനുഷ്യവർഷം ആയിരിക്കത്തില്ല ദേവന്മാരുടെ വർഷം, അതായിരിക്കത്തില്ല ബ്രഹ്മാവിന്റെ വർഷം. നമ്മൾ കാലഗണന പഠിച്ചിട്ടുണ്ട്. കൽപ്പം അല്ലെ, ഒരു പകല്, പിന്നെ അതേപോലെ രാത്രി അല്ലെ. അപ്പൊ അതിന് എത്ര ദൈർഘ്യമുണ്ട്? ബ്രഹ്മാവിന്റെ ജീവിതം 100 വർഷം എന്ന് പറയുന്നത് എത്ര മനുഷ്യവർഷമാണ്? ആർക്ക് പറയാം എത്ര മനുഷ്യവർഷമാണെന്ന് ബ്രഹ്മാവിന്റെ ജീവിതകാലം? ഹരേ കൃഷ്ണ. ഗിരിജ മാതാജി പറഞ്ഞോളൂ. ഹരേ കൃഷ്ണ. 114 ട്രില്യൺ ഇയേഴ്സ്.
311.04 ട്രില്യൺ ഇയേഴ്സ് അല്ലേ? അറിയാനുള്ള കാര്യം പെട്ടെന്നായിട്ടൊന്ന് പറഞ്ഞാണ്. അപ്പൊ അത്രയും ട്രില്യൺ ഇയേഴ്സ് ആണ് 100 വർഷം എന്ന് പറയുന്നത്. അത് ഇത്രയും മനുഷ്യ വർഷമായിട്ടാണ്. അപ്പം പിന്നെ ബ്രഹ്മാവിന്റെ 100 വർഷം എന്ന് പറയുന്നത് മനുഷ്യ വർഷമായിട്ട് നോക്കുമ്പം 311.04 ട്രില്യൺ. അപ്പൊ തന്നെ മനസ്സിലായില്ലേ നമ്മുടെ കാലവും ബ്രഹ്മാവിന്റെ കാലവും തമ്മിൽ വ്യത്യാസമുണ്ട് അല്ലേ? അതേപോലെ തന്നെ ദേവന്മാരുടെ ഒരു ദിവസം എന്ന് പറയുന്ന നമ്മുടെ ഒരു വർഷമാണ് എന്നാണ് അല്ലെ? അപ്പൊ അങ്ങനെ അപ്പൊ മുകളിലോട്ട് പോകും തോറും എന്ത് കാണും? കാലഗണനയില് കൂടുതൽ വർഷങ്ങൾ, മനുഷ്യവർഷത്തിൽ കണക്കാക്കി കൂടുതൽ മനുഷ്യവർഷങ്ങൾ വേണ്ടി വരുന്നു എന്നുള്ളതാണ്. ബ്രഹ്മലോകത്തിലും ദേവലോകം തമ്മിലും വ്യത്യാസമുണ്ട്. ദേവലോകവും നമ്മുടെ മനുഷ്യലോകം, ഭൂലോകം അല്ലെ, അതും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പൊ അതേപോലെ താഴോട്ടും കാണുമായിരിക്കണം അല്ലെ? അപ്പൊ ഇവിടെ വ്യത്യാസങ്ങൾ അങ്ങനെയുണ്ട്. അപ്പൊ കാലഗണനയില് വ്യത്യാസം ഉണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ പറയുന്നു അതുപോലെ തന്നെ നമ്മുടെ ജീവിതകാലം, ബ്രഹ്മാവിന് ഇത്രയും വർഷം ഉണ്ടെങ്കിൽ നമുക്ക് 100 വർഷമേ ഉള്ളൂ അല്ലെ? നമ്മുടെ ആയുസ് 100 വർഷം. ഇവിടെ തമാശക്ക് പറയുന്നു നമ്മൾ ഓരോ പ്രാവശ്യം ദേഷ്യം പിടിക്കുമ്പോഴും നമ്മുടെ 15 മിനിറ്റ് ജീവിത ദൈർഘ്യം കുറയുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ അത്രയ്ക്ക് അപ്പൊ ദേഷ്യപ്പെടുന്നവർക്ക് ആയുസ് കുറയും എന്നാണ് സയന്റിഫിക് ആയിട്ട് അത് പ്രൂവ് ചെയ്തിട്ടുണ്ട് അല്ലെ? നമ്മുടെ സെൽസ് ഒക്കെ ഡാമേജ് ഇതാവും അല്ലെ? അപ്പൊ അത് സയന്റിഫിക് ആയിട്ട് പ്രൂവ് ചെയ്ത കാര്യമാണ് ശാസ്ത്രങ്ങളിൽ പറഞ്ഞിട്ടുള്ളത്. ശാസ്ത്രം പറയുന്നത് പലതും സയന്റിഫിക് ആയിട്ട് പ്രൂവ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പൊ 3 മണിക്കൂർ മാത്രം ജീവിക്കുന്ന ജീവികളും ഉണ്ട്. ഇന്ദുഗോപം എന്ന് പറയുന്ന ബ്രഹ്മസംഹിതയിലെ ഏറ്റവും ചെറിയ ജീവി എന്ന് പറയുന്നത് 3 മണിക്കൂർ മാത്രമേ ജീവിക്കൂ. അതിനിടയ്ക്ക് അതെന്ത് ചെയ്യുന്നു? വളരുന്നു, പിന്നെ ഉൽപാദനം നടത്തുന്നു, പ്രത്യുൽപാദനം നടത്തുന്നു, മരിക്കുന്നു അല്ലേ? അപ്പൊ നമ്മുടെ ഈയാമ്പാറ്റകൾക്ക് ഒക്കെ അതിനെല്ലാം ജീവിത ദൈർഘ്യം വളരെ കുറവാണ്. നമുക്കറിയാമല്ലോ ഓരോ ജീവിയേക്കും, ഇപ്പൊ നായയ്ക്കും പൂച്ചയ്ക്കും എല്ലാത്തിനുമുള്ള ഇത് സയൻസിൽ നമ്മൾ പഠിക്കുന്നുണ്ട് അല്ലേ? അപ്പൊ ഓരോരുത്തർക്കും ജീവിത ദൈർഘ്യം വളരെ കുറവാണെന്നാണ് പറയുന്നത്. അപ്പൊ ദേവലോകത്തുള്ളതും മനുഷ്യലോകത്തൊക്കെ ഉള്ളത് വ്യത്യാസമാണ്. അപ്പൊ അത് ഇതിന്റെ കൂടെ വരുന്നതാണ്. ഇപ്പൊ ഇത്രയും ഉയർത്തി കിടക്കുന്ന, ഉയർന്ന തലത്തിൽ നിൽക്കുന്ന വൈകുണ്ഠവും പിന്നെ നമ്മുടെ ഭൗതിക ലോകവും ഓരോ ബ്രഹ്മാണ്ടവും തമ്മിൽ അങ്ങനെ ഓരോ ജീവികൾക്കും അതേപോലെ ജീവിത ദൈർഘ്യം കുറവാണ്. ഓരോ ജീവികളായിട്ട് ജനിക്കുന്നത് കഴിഞ്ഞ ജന്മങ്ങളില് പല പല ജന്മങ്ങളില് കർമ്മഫലം കൊണ്ടാണ് ഓരോ തരം ജീവികളായിട്ട് ജനിക്കുന്നത് അല്ലെ? അത് ചിലപ്പം ബേർഡ്സ് ആകാം, ആനിമൽസ് ആകാം, ട്രീസ് ആകാം, മനുഷ്യരാകാം. അതിൽ തന്നെ അസുര ഗുണവും ദേവഗുണവും ഒക്കെ ഉള്ള മനുഷ്യരുണ്ട് അല്ലെ? അപ്പൊ അങ്ങനെ പല തരത്തില് ജനിക്കുന്നതൊക്കെ നമ്മൾ തന്നെയാണ് കാരണക്കാർ എന്നുള്ള. അതുകൊണ്ട് നമ്മൾ അടുത്ത ജന്മം നമുക്ക് മോക്ഷം കിട്ടിയില്ല എങ്കിൽ അടുത്ത ജന്മമെങ്കിലും നല്ല ജീവിതം കിട്ടാനായിട്ട് നമ്മൾ ശ്രമിക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഭൗതിക നേരത്തെ പറഞ്ഞതുപോലെ 7 ലെയർ ഏതിലും കാണുന്നു എന്നാണ്. ഓരോ ഭൗതിക ലോകത്തിനും 7 ലെയർ ഉണ്ട്. ഇവിടെ ഒരു 7 സമുദ്രങ്ങളെയും കൂടെ കൊടുത്തിട്ടുണ്ട്. പാൽക്കടലൊക്കെ ഇതിൽപ്പെടുന്നതാണ്. അതേപോലെ തന്നെ തേൻ കൊണ്ടുള്ള കടൽ. അങ്ങനെ ഈ 7 പേര് ഒന്ന് വായിച്ചു നോക്കണം. 7 ലെയർ ഇവിടെ കാണുന്നില്ലേ? ആ ലെയറിൽ ഓരോ സമുദ്രത്തിന്റെ പേരാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പൊ അതൊക്കെ വായിച്ചു നോക്കുക. ഇതൊന്ന് വലുതാക്കി സൂം ചെയ്ത് നോക്കി വായിച്ചാൽ മതി. അപ്പൊ എന്തായാലും നമ്മൾ ഈ 7 ലെയർ നമ്മുടെ പഞ്ചഭൂതങ്ങളും വിദ്യാഹങ്കാരം ഒഴികെയുള്ള സൂക്ഷ്മ ശരീരവും അതൊക്കെ കടന്നു വേണം നമ്മൾ എവിടോട്ട് എത്താനായിട്ട്? ഈ വൈകുണ്ഠത്തില് എത്താനായിട്ട് എന്നാണ്. അപ്പൊ ഇവിടെ നിന്ന് നമ്മൾ മോചിതരായ ഈ ലെയറുകളെല്ലാം കടന്ന് നമ്മൾ എന്ത് ചെയ്യുന്നു? ഇവിടെ സമുദ്രങ്ങളും ഉണ്ടല്ലേ? സമുദ്രവും കടന്ന് നമ്മുടെ ഈ പഞ്ചഭൂതങ്ങളെല്ലാം ഉപേക്ഷിച്ച് പിന്നെ വിദ്യാഹങ്കാരം ഒഴികെയുള്ള മറ്റ് ആന്തരിക ശരീരങ്ങളെ ഉപേക്ഷിച്ച് ബുദ്ധിയും മനസ്സിനെ എല്ലാം ഉപേക്ഷിച്ച് നമ്മൾ വൈകുണ്ഠത്തില് എത്തുന്നു. പിന്നെ നമ്മുടെ ഭാവം എന്താണ് എന്നതനുസരിച്ച് നമുക്ക് വൈകുണ്ഠത്തിലോ അല്ലെങ്കിൽ ഇവിടെ ക്യാപിറ്റൽ സിറ്റി ആയിട്ടുള്ള അല്ലെ ഗോലോകത്തിലോ എത്താം. അപ്പൊ ഇവിടെ രണ്ടും വ്യത്യാസമുണ്ട്. ഒന്നെന്ന് പറയുന്ന വൈകുണ്ഠം എന്ന് പറയുന്നത് നാരായണ രൂപത്തിലുള്ള ഭഗവാനാണ് അവിടുത്തെ അധിപനായിട്ടിരിക്കുന്നത്. അതായത് ചതുർഭുജി നാരായണനാണ്. അവിടെ ആരുമുണ്ട്? ലക്ഷ്മി ദേവി അല്ലെ?
അതേസമയം പിന്നെ ഇവിടെ ഗോലോകത്തിലാണെങ്കിൽ രാധാകൃഷ്ണനാണ് അല്ലെ. ആ രാധാകൃഷ്ണന്റെ പിന്നെ ഏരിയ ആയിട്ടാണ് ഇതിനെ കണക്കാക്കുന്നത്. അപ്പൊ അവിടെ ഏതാണ് മൈഥുന ഭാവം ആണ് കൂടുതലായിട്ട് കാണുന്നത്. ബാക്കി രസങ്ങൾ, എല്ലാ രസങ്ങളും അവിടെ കാണാം. വൈകുണ്ഠത്തില് കൂടുതൽ ദാസ്യഭാവം. ഹരേ കൃഷ്ണ. അംബിക മാതാജി ഇവിടെ ദാസ്യ ഭാവമല്ലേ കൂടുതൽ വൈകുണ്ഠത്തില്. പിന്നെ ഭാഗികമായിട്ട് ഏതും ഉണ്ട്, ശാന്ത അല്ലെ ഭാവമുണ്ട് അല്ലെ. അതെ. അപ്പൊ വൈകുണ്ഠത്തില് ദാസ്യം. കാരണം എന്താ, ലക്ഷ്മി ദേവി പാദസേവനമാണ് ചെയ്യുന്നത് അല്ലെ. അപ്പൊ ചതുർഭുജിയായിട്ടുള്ള നാരായണൻ പിന്നെ ഗോലോകത്തില് ഇതുപോലെ കൃഷ്ണനെ പോലെ കളിച്ച് തിരിച്ചു നടക്കുന്ന ആളല്ല. അപ്പൊ ഇച്ചിരി സീരിയസ് ആയിട്ടുള്ള ഒരു സ്വഭാവമാണ് അല്ലെ. അപ്പൊ നാരായണൻ അങ്ങനെയാണ്. അപ്പൊ അതനുസരിച്ചായിരിക്കും ഏത് ഭാവത്തിലാണ് ഇവിടെ നമ്മൾ എത്താനായിട്ട് ആഗ്രഹിക്കുന്ന ആ സ്ഥലത്താണ് നമ്മൾ എത്തുക. അപ്പൊ നമ്മൾ ദാസ്യഭാവമാണെങ്കിൽ നമുക്ക് വൈകുണ്ഠത്തിലും എത്താം. അതേസമയം അത് ഗോലോകത്തും ഉണ്ട് അല്ലേ. ഹരേ കൃഷ്ണ. ഗോലോകത്തെ എല്ലാ രസങ്ങളും ഇല്ലേ. ഹരേ കൃഷ്ണ. ഗോലോകത്തെ എല്ലാ രസങ്ങളും ഉണ്ട്. അപ്പൊ വൈകുണ്ഠത്തിൽ എത്തുന്നവര് ഏതാണ് ദാസ്യരസത്തില് കൂടുതലും, പിന്നെ ശാന്തരസം അതാണ് ഇവിടെ എത്തുന്നത്, വൈകുണ്ഠത്തിൽ എത്തുന്നത്. അതേസമയം എല്ലാ രസങ്ങൾക്കും സ്ഥാനം എവിടെയുണ്ട്, ഗോലോകത്ത് ഉണ്ട്. അപ്പൊ നമ്മൾ ആഗ്രഹിക്കുന്നു വൈകുണ്ഠത്തിൽ പോകണമെന്ന് ആഗ്രഹിച്ചാൽ വൈകുണ്ഠത്തിലും, മറ്റു രസങ്ങളിലാണെങ്കിൽ ഗോലോകത്ത്. അപ്പൊ ഇവിടെ ഈ ഗോലോകത്തിലെ ഓരോ ഇതളും ഓരോരുത്തരുടെ ലോകങ്ങളാണ്. അപ്പൊ അഷ്ടസഖിമാരുടെ ലോകം, ആദ്യത്തെ ലെയറിൽ അഷ്ടസഖിമാരുടെ ലോകം. അതിന് പിന്നെ വരുന്നതല്ല അവരുടെ മഞ്ചരിമാരാണ്, അവരുടെ സേവകര്. അപ്പൊ അങ്ങനെ ഉള്ള ഇതാണ് ഇവിടെ. ഈ ഓരോ റൗണ്ടിലും പേര് എഴുതിയിട്ടുണ്ട്, നിങ്ങൾ സൂക്ഷ്മമായിട്ട് നോക്കിയാൽ മതി. അഷ്ടസഖിമാരുടെയും മഞ്ചരിമാരുടെയും എല്ലാ പേരും ഇവിടെ എഴുതിയിട്ടുണ്ട്. അപ്പൊ അവർക്കെല്ലാം അവരുടേതായിട്ടുള്ള വാസസ്ഥലങ്ങള് അല്ലെങ്കിൽ എന്തുണ്ട്, ഗ്രഹങ്ങളുണ്ട്. ഓരോ താമര ഇതളും ഓരോ ഗ്രഹങ്ങളായിട്ടാണ് കണക്കാക്കേണ്ടത്. നടുക്കാണ് ഏത് കാണുന്നത്, ഗോലോകം. അപ്പൊ ഇത്രയുമാണ് ഗോലോകം ആയിട്ട് കാണുന്നത്. അപ്പൊ ഏതാ, ഇപ്പൊ ഗോലോകം താമരയായിട്ടാണ് കാണിച്ചിരിക്കുന്നത് അല്ലെ. ഭഗവാൻ, അതുകൊണ്ട് തന്നെ ഭഗവാൻ താമര വലിയ ഇഷ്ടമെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. പിന്നെ ആരാണ് ആദ്യത്തെ സൃഷ്ടിയായിട്ടുള്ള ബ്രഹ്മാവ് ജനിച്ചത് തന്നെ ഏതിലാണ്, താമരയിലാണ് അല്ലെ. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യുന്നു, താമര ഇതിൽ തന്നെയാണ് ഗോലോകവും ചിത്രീകരിച്ചിരിക്കുന്നത്. താമര പുഷ്പം പോലെയാണ് അവിടെയാണ്. ഇതാണ് നടുക്ക് കാണിച്ചിരിക്കുന്നതാണ് ഗോലോക വൃന്ദാവനം. അപ്പൊ ഇവിടെ 4 ഭാഗങ്ങളായിട്ട് വിഭജിച്ചിട്ടുണ്ട്. ഒന്ന് നടുക്കുള്ള ഗോലോക വൃന്ദാവനം, പിന്നെ ഏതാണ് ദ്വാരക. ഇവിടെയൊക്കെ എഴുതിയിട്ടുണ്ട്, ഒന്ന് വായിച്ചു നോക്കണം. മധുര, പിന്നെ ഏതാണ് ദ്വാരകയുണ്ട്, പിന്നെ ഏത് കാണാം, ഹരേ കൃഷ്ണ, ശ്വേതദ്വീപ് അതും ഉണ്ട്. അപ്പൊ അവിടെ എത്തുന്നത് ആരാണ്, രൂപഗോസ്വാമി, സനാതന ഗോസ്വാമി ഇവരെയൊക്കെ ആരാധിക്കുന്നവര് എവിടെ എത്തും, ഈ ശ്വേതദ്വീപില് എത്തുമെന്നാണ് പറയുന്നത്. അതേസമയം ഏതാണ് ഭഗവാനെ ഇതാണ് ഉണ്ണിക്കണ്ണനായിട്ട് ആരാധിക്കുന്നവര് എവിടെ എത്തും, എവിടെ ആയിരിക്കും അവരെത്തുക, കൃഷ്ണനെ കുഞ്ഞായിട്ട് കാണുന്നവരെവിടെ എത്തും. ഹരേ കൃഷ്ണ. ജനിച്ചത് എവിടെയാണ്, ഭഗവാൻ ഭൂമിയിൽ അവതരിച്ചത് എവിടെയാണ്, എല്ലാരും ഓർമ്മിക്കും. മധുര. അപ്പം മധുര എന്ന് പറയുന്ന ഭാഗം ഇവിടെ ഉണ്ട്, ഇവിടെ എഴുതിയിട്ടുണ്ട്. അതായത് ഇവിടെ മധുര. ഹരേ കൃഷ്ണ. എന്റെ കണ്ണത്ര പോരാ. അപ്പൊ മധുരയിൽ ജനിക്കും. അതേപോലെ തന്നെ ദ്വാരക ഇവിടെ കാണിച്ചിരിക്കുന്നു, ഞാൻ നേരത്തെ കണ്ടു, ഇപ്പൊ അകന്നിരിക്കുന്നതുകൊണ്ട് കാണാൻ പറ്റുന്നില്ല. അപ്പൊ ദ്വാരകയില് ഭഗവാൻ ചക്രവർത്തിയായിരുന്നു അല്ലെ, ദ്വാരകാധീശൻ എന്നാണ് പറയുന്നത് അല്ലെ. അപ്പൊ അവിടെ ദാസ്യഭാവമാണ്, ചക്രവർത്തിക്ക് സേവകരല്ലേ. അപ്പൊ ദാസ്യഭാവത്തില് ഉള്ളവര് എവിടെ എത്തുന്നു, ദ്വാരകയിലെത്തുന്നു എന്നാണ്. അവിടെ ഏതാണ് 16,108 ഭാര്യമാരും ഒക്കെ, ഓരോരുത്തർക്കും ഓരോ ഇതുണ്ട്. കൊട്ടാരമൊക്കെ ഉണ്ടല്ലേ, വജ്രം കൊണ്ടും സ്വർണം കൊണ്ടും ഒക്കെ നിർമ്മിച്ച കൊട്ടാരങ്ങൾ ഒക്കെ ഉണ്ട്. അവിടെ ബലരാമനും രുക്മിണി ദേവിയും എല്ലാം അവിടെ ഉണ്ട്. പിന്നെ ഏതാണ് രാധാകൃഷ്ണ അല്ലെ, മൈഥുന ഭാവത്തിലുള്ള രാധയുണ്ട്. പിന്നെ ആരുണ്ട്, പിന്നെ ഗോപസ്ത്രീകൾ അല്ലെ, അവരെവിടെ ആയിരിക്കും, ശരിക്കും ഈ ഗോലോക വൃന്ദാവനത്തില് രാധയും പിന്നെ അതുപോലെ തന്നെ
ആരും കാണും? ഗോപസ്ത്രീകളെല്ലാം ഇവിടെ. അവിടെയാണ് മൈഥുന ഭാവം വരുന്നത്. അപ്പൊ അവര് അവിടെ ഉണ്ട്. അപ്പൊ അങ്ങനെ ഈ 4 ഭാഗത്തും എന്താണ് ഓരോ തരത്തിൽ, ഓരോ ഭാവത്തിൽ, അല്ലെങ്കിൽ ആരെ ആരാധിക്കുന്നു അവർ. ഇപ്പൊ സനാതന ഗോസം നിത്യാനന്ദ, സനാതനല്ല നിത്യാനന്ദ. എപ്പോഴെനിക്ക് കൺഫ്യൂഷൻ വരുന്നത്, മാറിപ്പോവും പറഞ്ഞു വരുമ്പോ. നിത്യാനന്ദ. അപ്പൊ നിത്യാനന്ദൻ പിന്നെ ഏതാണ്? വേറെ പഞ്ചതത്വത്തിൽ അല്ലെ, പഞ്ചതത്വത്തിലുള്ളവരെ ആരാധിക്കുന്നവർ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി എന്ന് പറയുന്ന അല്ലെ. അപ്പൊ അതുവരെ 5 പേരെ പഞ്ചതത്വത്തിനെ പൂജിക്കുന്നവരെ ആരാധിക്കുന്നവരെല്ലാം എവിടെ എത്തും? ഈ ഓരോ തരം ഓരോ സ്ഥലത്ത് പറഞ്ഞ്, ഇവിടെ ശ്വേതദ്വീപിലാണ്, ഇവിടെ എഴുതിയിട്ടുണ്ടാവും ശ്വേത ദ്വീപ്, അവിടെയാണ് അവരെത്തുക. അപ്പൊ അത് മനസ്സിലായില്ല. അപ്പൊ ഏത് രസത്തിലാണ് ആരാധിക്കുന്നതെന്ന് വെച്ചാൽ ആ രസത്തിനനുസരിച്ച് വൈകുണ്ഠ ലോകത്തില്, വൈകുണ്ഠം എന്നുള്ളതിന്റെ മീനിങ് എന്താണ്? ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. വൈകുണ്ഠം കുണ്ഠിതമില്ലാത്ത സ്ഥലം അല്ലെ. വൈകുണ്ഠം കുണ്ഠിതമില്ല, ദുഃഖമില്ലാത്ത സ്ഥലം എന്നാണ് വൈകുണ്ഠം. ഇതെല്ലാവർക്കും അറിയാന്നുള്ള കാര്യം, പക്ഷെ ആരും അൺമ്യൂട്ട് ചെയ്ത് പറയത്തില്ല. എന്നുവെച്ചാൽ ഞാൻ പറയട്ടെ എന്നായിരിക്കും. ഹരേ കൃഷ്ണ. അപ്പൊ കുണ്ഠിതമില്ലാത്ത സ്ഥലം. അപ്പൊ അവിടെ ഏതാണ്? ഈ ഗോലോകത്തോ വൈകുണ്ഠത്തിലോ എത്തിയ പിന്നെ നമുക്ക് ആളും തരവും കണ്ട് ഒരു വ്യത്യാസവും ഇല്ല. എല്ലാവരും സമക്കാരാണ് അല്ലെ, തുല്യരാണ്. അപ്പൊ വലിയ ആളെന്നോ കുറഞ്ഞ ആളെന്നോ നല്ല ആളെന്നോ ചീത്ത ആളെന്നോ എന്നുള്ള ഒരു വ്യത്യാസമില്ല. കാരണം എന്താ? അവിടെ എത്തുന്നവരെല്ലാം പരിശുദ്ധരാണ് അല്ലെ. അപ്പൊ അവർക്ക് ഒരു ഭാവമേ ഉള്ളൂ, പരിശുദ്ധ ഭക്തി, ഭഗവാന് സേവനം ചെയ്യുക എന്നുള്ള ഒരൊറ്റ ആഗ്രഹത്തോടെയാണ് ഈ എവിടെയാണ്? വൈകുണ്ഠത്തിലോ അല്ലെങ്കിൽ ഗോലോകത്തിലോ എത്തുന്നത്. പിന്നെ ചില കൃതികളിലൊക്കെ പറയുന്നുണ്ട്, പ്രധാനപ്പെട്ട കൃതികളിൽ തന്നെ പറയുന്നുണ്ട്, ഈ ഗോലോകം അല്ലെ, ഗോപികമാരും പശുക്കളും മനോഹരമായ പൂങ്കാവനങ്ങളും അരുവികളും ഒക്കെ കൊണ്ട് നിറഞ്ഞ ആധ്യാത്മികമായ ദിവ്യലോകമാണ് ഈ ഗോലോകം എന്ന് പറയുന്നത്. അവിടെ ഇതിനെക്കുറിച്ച് ഭാഗവതം, പഞ്ചരാത്രം, മുനിയുടെ ഗർഗസംഹിത, ബ്രഹ്മസംഹിത, വൈവർത്ത പുരാണം തുടങ്ങി പ്രധാനപ്പെട്ട ശാസ്ത്ര ഗ്രന്ഥങ്ങളെല്ലാം ഇതിന് വളരെ വിപുലമായിട്ട് വിവരിച്ചിട്ടുണ്ട്, വർണ്ണിച്ചിട്ടുണ്ട്. വിവരിക്കുക എന്നല്ല, വർണ്ണിച്ചിട്ടുണ്ട് എന്ന് പറയാം. അപ്പൊ അതില് വൈവർത്ത പുരാണം പറയുന്ന വൃന്ദാവനം എന്ന് പറയുന്നത് ഈ വൈകുണ്ഠത്തിൽ നിന്ന് എത്ര അകലെയാണ്? ക്യാപിറ്റൽ സിറ്റി എന്ന് പറഞ്ഞല്ലേ. അപ്പൊ വൈകുണ്ഠവും നടുക്കുള്ള ഈ വൃന്ദാവനവും തമ്മിലുള്ള അകലം എന്ന് പറയുന്നത് 4 ബില്യൺ മൈൽസ് ആണെന്നാണ് പറയുന്നത്. 4 ബില്യൺ മൈൽസ് ആണ് ഇതിന്റെ. അപ്പം ഈ വൈകുണ്ഠത്തിന്റെ വിസ്താരമൊക്കെ നമുക്ക് മനസ്സിലായല്ലോ അല്ലെ. അപ്പൊ അതിന്റെ ക്യാപിറ്റൽ സിറ്റിയും ഓരോ വൈകുണ്ഠവും തമ്മിലുള്ള അകലം 4 ബില്യൺ മൈലാണെന്നാണ് പറയുന്നത്. ബ്രഹ്മസംഹിതയും ഇത് തന്നെ ശരിയാക്കി വെക്കുന്നുണ്ട്. അതേപോലെ ഗൗഡീയ വൈഷ്ണവ ആചാര്യന്മാര് പക്ഷെ ഇതിനൊന്നും പരിധിയില്ല എന്നാണ് പറയുന്നത്. അത്രയ്ക്ക് വലുതാണ്. ഇപ്പൊ പരിധി പറയാനായിട്ട് പറ്റൂല. കാരണം എന്താ? അതിന് ഒടുക്കവും തുടക്കവും ഒന്നും ഇല്ല. എല്ലായിടും ഇങ്ങനെ വ്യാപിച്ചിരിക്കുകയാണ് എന്നുള്ളതാണ് അവർ പറയുന്നത്. പിന്നെ ഇതാണ്, ഇത് ശാശ്വതമാണ്. വൈകുണ്ഠവും ഗോലോകവും ഒക്കെ ശാശ്വതമാണ്. എന്ത് കൽപ്പം വന്നാലും, മഹാകൽപ്പം എത്ര വന്നാലും ഇതെന്ത് ചെയ്യുന്നില്ല, ഇതിന് നാശമില്ല. ഓരോ മഹാകൽപ്പം കഴിയുമ്പോഴും എന്ത് ചെയ്യുന്നു? ഈ കാരണോദകശായ വിഷ്ണുവില് എല്ലാം ലയിക്കുന്നു എന്നാണ് പറയുന്നത്. എല്ലാം അവിടെ ലയിക്കുന്നു. പിന്നെ അടുത്ത കൽപ്പം വരുമ്പോഴേ അവയെല്ലാം പുറത്തോട്ട് വരുള്ളൂ, അടുത്ത പുനഃസൃഷ്ടി നടത്തുള്ളൂ എന്നാണ്. അത്രയും വർഷങ്ങൾ ഭഗവാനില് അത് ലയിച്ചിരിക്കും എന്നാണ് പറയുന്നത്. പിന്നെ നമ്മൾ പറഞ്ഞു, വൈകുണ്ഠത്തില് ആരാണ്? നാരായണ രൂപത്തിലുള്ള ഭഗവാനാണ് അവിടെ കാണുന്നത്. ശാശ്വതമായിട്ട് അവിടെ വസിക്കുന്ന ഗോലോകത്ത് രാധാകൃഷ്ണൻ അല്ലെ, കൃഷ്ണരൂപത്തിൽ ഭഗവാൻ എന്ത് ചെയ്യുന്നു? ഗോലോകത്തും സ്ഥിരമായിട്ട് താമസിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ നിന്നാണ് നമ്മൾ വിചാരിക്കുമ്പോ, ഇപ്പൊ പൂന്താനം ഒന്ന് വിചാരിച്ച് ഭഗവാനെ ശ്രീകൃഷ്ണ എന്ന് പറയുമ്പോ പൂന്താനം അടുത്ത് ഓടി ആരെത്തുന്നു? കൃഷ്ണ ഈ ധാമത്തിൽ നിന്നാണ് എത്തുന്നത്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ പഠിച്ച, എത്ര വിദൂരസ്ഥനാണെങ്കിൽ, ഈശോപനിഷത്തിലാന്ന് തോന്നുന്നു, എത്ര വിദൂരസ്ഥനാണെങ്കിലും എന്ത് ചെയ്യുന്നു? ഭഗവാൻ നമ്മളുടെ
ചിലപ്പോൾ മനസ്സറിഞ്ഞ് അല്ലെങ്കിൽ നമ്മൾ ഒന്ന് മനസ്സിൽ വിചാരിച്ചാൽ മതി ഓടിയെത്തും എന്നുള്ളതാണ്. അപ്പൊ ആരെ എപ്പോ സഹായിക്കാനും പിതാവ് അല്ലെ മക്കളെ എന്ന പോലെ ഉത്തരവാദിത്വത്തോടെ ഭഗവാൻ ഇത്രയും ദൂരെയുള്ള ധാമത്തിൽ നിന്നാണ് ഓടി വരുന്നത് എന്നാണ്. പിന്നെ ഏതാണ് ഇതിന്റെ ഒരു റെപ്ലിക്കയാണ്, അതേ രൂപമാണ് നമ്മുടെ ഭൂമിയിലുള്ള ഭൂലോക വൃന്ദാവനം എന്ന് ആരാ പറയുന്നത്? ജീവ ഗോസ്വാമി പറയുന്നതാണ്. ഈ ഏതിലെ ഷഡ് ഗോസ്വാമിമാരില് അല്ലെ? ഷഡ് ഗോസ്വാമിമാര് നമ്മൾ ആരൊക്കെയാണ് പഠിച്ചത്? രൂപ ഗോസ്വാമി, സനാതന ഗോസ്വാമി, പിന്നെ ആരുണ്ട്? ഹരേ കൃഷ്ണ. പിന്നെ ആരുണ്ട്? ഗോപാല ഭട്ട ഗോസ്വാമി. പിന്നെ ഏതാണ്? വേറെ ആരാണ്? രണ്ടുപേര്. ജീവ ഗോസ്വാമി. പിന്നെ ആരാണ്? ദീപ നായർ മാതാജി. ഹരേ കൃഷ്ണ. പിന്നെ രണ്ടാരാണ്? ഗോപാലദാസ് ഗോസ്വാമി. ഗോപാലദാസ ഗോസ്വാമി. പിന്നെ രണ്ടുപേര് ഗോപാലദാസ്. മറ്റേ പിന്നെ ഗോപാല രണ്ടുപേര്. ഭട്ടുണ്ട്, ദാസ് ഉണ്ട്. പിന്നെ ഒരാളാരാണ്? രൂപ ഗോസ്വാമി, സനാതന ഗോസ്വാമി, ജീവ ഗോസ്വാമി, ഗോപാല ഭട്ട ഗോസ്വാമി, ഗോപാലദാസ ഗോസ്വാമി, രഘുനാഥ ഗോസ്വാമി. രഘുനാഥ ഭട്ട, രഘുനാഥദാസ. മാതാജി എന്നെ തെറ്റിച്ച്. ഗോപാല ഭട്ട ഗോസ്വാമി, രഘുനാഥദാസ ഗോസ്വാമി, രഘുനാഥ ഭട്ട ഗോസ്വാമി, ജീവ ഗോസ്വാമി അല്ലേ? അതാണ് 6 പേര്. അപ്പൊ ആ 6 പേരും എന്താണ്? അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ധാരാളം സംഭാവന ചെയ്ത ഒരു ഗോസ്വാമിയാണ് ജീവ ഗോസ്വാമി. സനാതന ഗോസ്വാമിയുടെയും രൂപ ഗോസ്വാമിയുടെയും ബ്രദറിന്റെ മകനാണ് ജീവ ഗോസ്വാമി. അപ്പോ അദ്ദേഹം പറയുന്നത് അതിന്റെ ഒരു റെപ്ലിക്കയാണ് നമ്മുടെ ഭൂലോക വൃന്ദാവനം എന്നാണ് പറയുന്നത്. അപ്പോ ജയവിജയന്മാരുടെയൊക്കെ പറഞ്ഞു ഇവിടെ വൈകുണ്ഠവും എല്ലാം എന്താണ്? ഓരോ ഗ്രഹങ്ങളും എന്താണ്? അവിടെ സ്വർണം കൊണ്ട് ഉണ്ടാക്കിയതാണ്. സ്വർണ്ണ കൊട്ടാരങ്ങളില് എന്താണ്? തൂങ്ങിക്കിടക്കുന്ന പൂങ്കാവനങ്ങൾ, വിവിധ തരം സുഗന്ധം പരത്തുന്ന പുഷ്പങ്ങളും ഫലങ്ങളും എല്ലാം ഉണ്ട്. ഈ സത്യലോകത്തിൽ നിന്ന് നമ്മുടെ ഈ സത്യലോക അല്ലെ ബ്രഹ്മാവിന്റെ ലോകത്ത് നിന്ന് 20,96,00,000 മൈൽ അകലെയാണ് വൈകുണ്ഠം എന്നാണ് പറയുന്നത്. ചില ഗ്രന്ഥങ്ങളിൽ പറയുന്നതാണ് ഈ ബ്രഹ്മലോക സത്യലോകത്തിൽ നിന്ന് എന്താണ്? എത്രയാണ്? 20,96,00,000 മൈൽ അകലെയാണ് വൈകുണ്ഠം. ഇപ്പൊ ഇവിടെ വിദജ നദിയുണ്ട് അല്ലെ? അപ്പൊ അത്രയും വിദൂരത്തിൽ കിടക്കുകയാണ് വൈകുണ്ഠം. ഹരേ കൃഷ്ണ. നിർത്താമോ? ഇപ്പൊ പ്രഭാതത്തിൽ വായിക്കണോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമുക്ക് ഇവിടെ നിർത്തിയിട്ട് വേണമെങ്കിൽ വായിക്കാം. ഹരേ കൃഷ്ണ. വാഞ്ചകൽപതരുഭ്യശ്ച സിന്ധുഭ്യവ പണ്ഡിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. എന്താ പറയുന്നത്? ശ്രീമദ് ഭഗവത്ഗീത കി ജയ്. ഗ്രന്ഥരാജ് ശ്രീമദ് ഭാഗവത്